ഗുഡ് ഈവനിങ് ഓൾ മാറ്റിനി ഫ്രീ വെബിനാറിന്റെ ഞായറാഴ്ച ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോട് ക്ലാസ് എടുക്കുന്ന പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ സാറാണ്. ട്രാൻസാക്ഷൻ അനാലിസിസ് എന്നൊരു വിഷയമാണ് സാധാരണ നമുക്ക് ഈ പ്ലാറ്റ്ഫോമിൽ സാർ ക്ലാസ് എടുത്തത്. ഇന്ന് സാറ് സ്വല്പം വ്യത്യസ്തമായ ഒരു ക്ലാസ്സാണ് എടുക്കുന്നത് എന്ന് അറിയിച്ചിട്ടുണ്ട്. ക്ലാസ്സിന്റെ പേര് ബസ്സെന്നും സ്മാർട്ട് ബസ് എന്ന പേരിലാണ് സാർ അതിന്റെ നാമകരണം ചെയ്തിരിക്കുന്നത്. അതിനെ നമ്മൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ പൂവാമൈ എന്നും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ സാറിനോട് ചോദിച്ചിരുന്നു ട്രാൻസാക്ഷൻ അനാലിസിസിനെ കുറിച്ചാണോ എന്ന്. അപ്പൊ സാറ് പറഞ്ഞു അതല്ല എന്ന് പറഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും എനിക്കും സ്വല്പം ആകാംക്ഷയുണ്ട്. പൂവാമൈ നമ്മളിൽ ആരാ അല്ലെങ്കിൽ നമ്മൾ ആരാണെന്ന് സാറ് വ്യത്യസ്തമായ ഒരു തലത്തിലൂടെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരും എന്നുള്ള ആ ഒരു വിശ്വാസം എനിക്കുമുണ്ട്. അതുകൊണ്ട് ഞാൻ വളരെ സ്നേഹത്തോടെ അതിലൂടെ ഉണ്ണികൃഷ്ണൻ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. യു ആർ വെൽക്കം സാർ. ഓക്കെ, താങ്ക് യു സാർ. എല്ലാവർക്കും എല്ലാവരോടും ഹായ് എന്താ? എല്ലാവരും അൺമ്യൂട്ട് ചെയ്യുക, നിങ്ങളെ വീഡിയോ ഒക്കെ ഓൺ ചെയ്തിരിക്കുക. സാർ നല്ലോണം ഇന്ററാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ മാക്സിമം അൺമ്യൂട്ട് ചെയ്ത് വീഡിയോ ഉൾപ്പെടെ കാണുന്ന രീതിയിൽ സാറിന് പലപ്പോഴും ഇന്ററാക്ട് ചെയ്യുന്നില്ല. ഹായ് എന്നൊക്കെ പറഞ്ഞാൽ തിരിച്ചക്കാര് ഹായ് പറയണ്ടേ? ഹായ് സാർ. ഹായ് സാർ. ഹായ് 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 സാർ. ഹായ്. താങ്ക് യു. ആദ്യത്തെ ഞാൻ ഒരു വാക്ക് പറഞ്ഞപ്പോ ആരൊന്നും മിണ്ടിയില്ല. രണ്ടാമത്തെ എന്റെ വാചകമാണ് നിങ്ങളെ തിരിച്ചു പറയാനുള്ള ഒരു പ്രേരണ ഉണ്ടാക്കിയത്. ഇവിടുത്തെ ഒരു വിഷയവും ഇത് തന്നെയാണ്, ഒന്ന് രണ്ട്. അതായത് ഒന്നാമനും രണ്ടാമനും ഉണ്ടോ? നമ്മുടെ ഒരു നോട്ടവും എങ്ങനെയാണ് അല്ലേ? നമ്മൾ ആദ്യം ഒരാളെ നോക്കുമ്പോൾ നമ്മൾ കാണുന്നത്, രണ്ടാമത് കാണുമ്പോൾ കുറെ കൂടി വിശാലമായ ഒരു കാഴ്ചപ്പാട്. അങ്ങനെ ഒന്നും രണ്ടും ഒരു വല്ലാത്ത എനിക്ക് തോന്നിയതാണ് കേട്ടോ. അങ്ങനെ ഒരു ഒന്നും രണ്ടും ഉണ്ടോ എന്ന വിഷയത്തെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ഇത്തരം ഒരു വേദി ഒരുക്കി തന്ന സാബു സാർ പ്രത്യേക നന്ദി, നമസ്കാരം. അതുപോലെ ഇവിടെ എന്നെ കേൾക്കാൻ വന്നിരിക്കുന്ന എല്ലാവരോടും എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വിഷയം ബസ്, അതായത് സ്മാർട്ട് ബസ് എന്നതാണ്. എന്താണ് ഈ സ്മാർട്ട് ബസ് എന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു ചെറിയ ഒരാശങ്കയുണ്ടാവും, അത് നമുക്ക് കൃത്യമാക്കി തരാം. അതിനു മുമ്പ് നിങ്ങൾ എല്ലാവരും ഒന്ന് ചാറ്റ് ബോക്സ് റെഡിയാക്കുക. എന്നിട്ട് നമ്മുടെ ശരീരത്തിലെ ഏത് ഭാഗമാണ് നമുക്ക് നമ്മുടെ പെരുമാറ്റങ്ങളെയും നമ്മുടെ ചിന്തകളെയും അല്ലെങ്കിൽ നമ്മുടെ ചില ഇമോഷനുകളെയും ഒക്കെ ഉണ്ടാക്കുന്നത്? നമ്മുടെ ശരീരത്തിലെ ആരാണ്, ഏത് ഭാഗമാണ് എന്നൊന്ന് ചാറ്റ് ചെയ്യാവോ? നമ്മുടെ ശരീരത്തിലെ ഏത് ഭാഗമാണ് നമുക്ക് ചില ചിന്ത വികാരങ്ങളോ അല്ലെങ്കിൽ ചില പെരുമാറ്റങ്ങളോ സ്വഭാവങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ചാറ്റ് ചെയ്യാവോ? താങ്ക് യു. ഇനിയും പോരട്ടെ. ഇനി ഒത്തിരി അവയവങ്ങളുണ്ടല്ലോ. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് അടിച്ചോളൂ. അമിഗ്ഡാല. ഓക്കെ, വീണ്ടും മൈൻഡ്. ഓക്കെ, താങ്ക് യു. ഇനിയുണ്ടാ ഹൃദയം. ഹൃദയം ഹാർട്ട്. നമ്മുടെ പെരുമാറ്റങ്ങളെയും നമ്മുടെ ചില വികാരങ്ങളെയും ഒക്കെ ഉണ്ടാക്കുന്നത്. ഓക്കെ, താങ്ക് യു. ഹൃദയം മാത്രമാണ് വ്യത്യസ്തമായത്, മൈൻഡും തലച്ചോറൊക്കെ ഒന്ന് തന്നെയാണ്, ഒരു ഭാഗത്ത് തന്നെയാണല്ലോ. ഉത്തരം നമുക്ക് അവസാനത്തേക്ക് വരാം. എല്ലാവരും എഴുതിയ ഉത്തരങ്ങൾ എന്താണ് എന്നതൊരു ക്ലിയർ അടുത്തതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ സ്മാർട്ട് ബസ്സാണ് നമ്മുടെ വിഷയം എന്ന് ഞാൻ പറഞ്ഞു. ഈ സ്മാർട്ട് ബസ് എന്ന് പറയാൻ കാരണം ഈ ബസ്സിന്റെ ഡ്രൈവറുടെ സ്ഥാനത്ത് ഒരു സംവിധാനം മാത്രമേ ഉള്ളൂ. സാധാരണ ഒരു ബസ്സിൽ ഡ്രൈവറാണ് ഉണ്ടാകാറ്, ഇവിടെ ഒരു സംവിധാനം മാത്രമാണുള്ളത്. ഈ ബസ് യാത്ര തുടങ്ങിയിട്ട് കുറേ കാലമായി. ഈ ബസ് ഇങ്ങനെ പോകുമ്പോൾ ചില യാത്രക്കാർ കൈകൊണ്ട് തടയും, അപ്പോൾ ബസ് നിൽക്കും, യാത്രക്കാർ കയറും, ബസ് പിന്നെ യാത്ര തുടരും,
അപ്പൊ ചിലര് ഇറങ്ങാൻ വേണ്ടിയുള്ള സിഗ്നൽ കൊടുക്കും, അപ്പോ ബസ് നിൽക്കും, യാത്രക്കാരൻ ഇറങ്ങും. ഈ യാത്രയിൽ യാത്രക്കിടയില് കുറെ യാത്രക്കാര് കുറെ രാഷ്ട്രീയം പറയുന്നുണ്ടാവാം, കുറെ പാട്ട് പാടുന്നുണ്ടാവാം, കുറെ ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇതിലൊന്നും പങ്കെടുക്കാതെ മാറിയിരിക്കുന്ന കുറെ യാത്രക്കാരുണ്ട്. ചില യാത്രക്കാർ നല്ല ഉറക്കായിരിക്കും. അങ്ങനെ ഈ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു യാത്രക്കാരൻ പറയാണ്, എന്താടോ ഒരു പാട്ടൊക്കെ വെക്കാലോ, കുറെ നേരമായില്ലേ യാത്ര തുടങ്ങിയിട്ട്. അപ്പോ ഒരു പാട്ട് വരും. അങ്ങനെ പോകുമ്പോൾ വേറൊരാൾ പറയും, എന്തത്ര മെല്ലെ പോകണം, കുറച്ച് സ്പീഡ് പൊക്കൂടെ. അപ്പൊ വണ്ടി കുറച്ച് സ്പീഡ് കൂടും. ഇങ്ങനെ ഈ യാത്ര തുടരുകയാണ്. ഈ ബസ്സിലെ നിയന്ത്രിക്കുന്നത് ആരാണ്? ആരാണ് സാറേ? ബാബു സാറേ? ബാബു സാർക്ക് ആരാണ് ഈ ബസ്സിനെ നിയന്ത്രിക്കുന്നത്? തീർച്ചയായും അതിന്റെ ഡ്രൈവറാണ്. ഓക്കെ, താങ്ക് യു സാർ. സുമം മാഡം ആരായിരിക്കും ഈ ബസ്സിനെ നിയന്ത്രിക്കുന്നത്? ഡ്രൈവറെ നിയന്ത്രിക്കുന്ന കണ്ടക്ടർ എന്ന് പറയുന്ന ഒരാളുണ്ട് അദ്ദേഹം. എന്താ സുമം മാം എന്താ പറഞ്ഞു? ഡ്രൈവറായിരിക്കും. ഡ്രൈവറാണ്. ഗോപകുമാർ സാർ എന്താ പറഞ്ഞു? ഞാൻ കണ്ടക്ടർ എന്ന് പറഞ്ഞ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹമായിരിക്കും. ഇല്ല സാർ, യാത്രക്കാരും ഡ്രൈവറും, ഡ്രൈവർ എന്ന സംവിധാനവും മാത്രമേ ഉള്ളൂ. യാത്രക്കാരൻ എന്ന് പറയുമ്പോ കൈ കാണിക്കുമ്പോ വണ്ടി നിർത്തും, യാത്രക്കാരൻ കയറും, പാട്ട് വെക്കാൻ പറയുമ്പോ പാട്ട് വെക്കും. അങ്ങനെ ആ ബസ്സിനെ നിയന്ത്രിക്കുന്നത് സാറെ. ക്ലിയർ ആവുന്നില്ല. മോഹൻദാസ് സാർ ആരാണ്? ആരായിരിക്കും എന്ന് പറയാമോ? മാഡം ആരായിരിക്കും? മാഡത്തിന് പറയാവോ? ഡ്രൈവറായിരിക്കും. ഡ്രൈവറായിരിക്കും. ഓക്കെ, താങ്ക് യു. ആ ബസ് അപ്പ നമ്മൾ ഇങ്ങനെ യാത്ര തുടരുകയാണ്. എന്താ സാറേ? ബ്രെയിനാണോ ഉദ്ദേശിച്ചത്? ബസ് ബസ്. നമ്മൾ അവിടേക്ക് വരും സാറേ, നമുക്ക് അവിടേക്ക് വരാം. ഈ യാത്ര തുടരുമ്പോ യാത്രക്കാരിങ്ങനെ പറയും, ഇന്ന സ്ഥലത്ത് നിർത്താൻ പറയുമ്പോൾ നിർത്തും, പിന്നെ എന്തെങ്കിലും പാട്ട് വെച്ചു കഴിഞ്ഞാൽ പാട്ട് വെക്കും. അപ്പൊ നിങ്ങൾക്ക് വല്ല കൺഫ്യൂഷനും ഉണ്ടായോ എന്നറിയാൻ വേണ്ടിയാണ് ഞാനത് ചോദിച്ചത്. യാത്രക്കാരനും അതിലൊരു പങ്കുണ്ടോ ഇല്ലേ എന്ന് നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായോ എന്നറിയാൻ വേണ്ടിയാണ് ഇത് ചോദ്യം ചോദിച്ചത്. അപ്പൊ യാത്ര തുടരുന്ന സമയത്ത് ഈ നമ്മുടെ ഈ യാത്രയുടെ വലതുവശത്തായിട്ട് ഒരു പുൽമേടാണ്. ഈ പുൽമേടില് ഇതെങ്ങനെ ഒരു വസ്തുവിനെ കണ്ടിട്ടുണ്ട്? അങ്ങനെ ഒരു പിക്ചർ നിങ്ങൾ കണ്ടിട്ടുണ്ട്? അങ്ങനെ ഒരാളെ കണ്ടിട്ടുണ്ടോ? വേറെന്ത് പേരാ അതിന് പറയാ? പച്ചത്തുള്ളൻ. അങ്ങനെ കുറെ പച്ചത്തുള്ളൻ, വെട്ടുകിളി, പുൽച്ചാടി, അങ്ങനെ കുറെ പേരുകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. നമ്മൾ കോമൺ ആയിട്ട് എന്ത് ഉപയോഗിച്ച് അറിയാൻ വേണ്ടിയാണ് ചോദിച്ചത്. സൂപ്പർ എന്നും പറയും. പച്ചക്കുതിര. പച്ചക്കുതിര. ആ അങ്ങനെ. അതെ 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 അതെ. അപ്പൊ എന്തായാലും ഞാന് പുൽച്ചാടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്നത് കൊണ്ട് ഇതിനെ പുൽച്ചാടി എന്ന് വിളിക്കുന്നു. ഈ പുൽച്ചാടി നമ്മൾ കണ്ടിട്ടുണ്ടാവും. പുള്ളി ഇങ്ങനെ പുല്ലിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് ഒരു ചാട്ടം ചാടും, എന്നിട്ട് താഴേക്ക് ലാൻഡ് ചെയ്യും. ഈ മുകളിലേക്ക് ചാടി താഴേക്ക് ലാൻഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ രണ്ട് ഉണ്ടക്കണ്ണും വീഴ്ച ഇങ്ങനെ നോക്കും. രണ്ട് കാര്യമാണ് പുള്ളി നോക്കാറ്. ഒന്ന്, ശത്രുക്കളും ഉണ്ടോ എന്ന് നോക്കും. രണ്ട്, പുള്ളിക്ക് ഇഷ്ടപ്പെട്ട നല്ല പച്ച കിളുന്ത പുല്ലാണ് പുള്ളിക്ക് ഇഷ്ടം. അപ്പൊ അത് ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഈ ചാട്ടം ചാടി അടുത്ത സ്ഥലത്തേക്ക് ലാൻഡ് ചെയ്യാറ്. അങ്ങനെ വന്ന് ലാൻഡ് ചെയ്യും, അതിനൊക്കെ തിന്നും, വീണ്ടും ഈ ചാട്ടം ചാടും. 2.5 മീറ്റർ വരെ ഹൈറ്റിൽ ചാടാൻ കഴിവുള്ള ഒന്നാണ് ഈ പുൽച്ചാടി. ഇതിന്റെ പുറകിലെ കാലുകൾക്ക് വളരെ ബലമാണ്. അങ്ങനെ പുൽച്ചാടി ചാടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പുൽച്ചാടിയെ നോക്കി ദൂരെ ഒരാൾ ഇരിപ്പുണ്ട്. പുൽച്ചാടിയുടെ ചാട്ടം, പുൽച്ചാടി അവിടെ ലാൻഡ് ചെയ്യണം എന്നൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് ഒരാൾ ഒരു സ്ഥലത്ത് ഇരിപ്പുണ്ട്. അതൊരു വണ്ടാണ് കേട്ടോ. അപ്പൊ ഈ വണ്ട് ഈ പുൽച്ചാടി ചാടി ലാൻഡ് ചെയ്ത സമയത്ത് പറന്ന് അതിൻ്റെ അടുത്തേക്ക് വന്നു. ഇങ്ങനെ അടുത്തേക്ക് വന്നപ്പോൾ പുൽച്ചാടി പേടിച്ച് ഒറ്റ ചടഞ്ഞ് ചാടി മുകളിൽ പോയി നോക്കുമ്പോൾ പുള്ളി, അപ്പൊ പുള്ളി തീറ്റ നോക്കിയില്ല, ശത്രുവിനെ മാത്രമേ നോക്കിയുള്ളൂ, ശത്രുവിനെ കണ്ടില്ല. വന്ന് ലാൻഡ് ചെയ്തു. അങ്ങനെ ലാൻഡ് ചെയ്തപ്പോൾ ഈ നമ്മുടെ വണ്ടി ചെടികൾക്കടിയിൽ ഒളിഞ്ഞിരിപ്പായിരുന്നു. കാരണം ഇവൻ എത്ര ഹൈറ്റിൽ ചാടുമെന്നും എത്ര വിത്തിൽ വന്ന് ഇറങ്ങുമെന്നുമുള്ള കാൽക്കുലേഷൻ പുള്ളി കുറേ നേരമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്ന് ഇറങ്ങിയ സമയത്ത് ഈ
പുൽച്ചാടിക്ക് ഈ പിന്നെ വണ്ടിനെ കാണാൻ കഴിഞ്ഞില്ല. നേരെ പുൽച്ചാടി ലാൻഡ് ചെയ്തപ്പോ വണ്ട് വന്നിട്ട് പുൽച്ചാടിയുടെ ബട്ടക്സിൽ ഒരു കുത്തു കൊടുത്തു, അയ്യോ പത്തോ എന്ന് പറഞ്ഞിട്ട് പുള്ളി വീണ്ടും ചാടി. വീണ്ടും ചാടി അടുത്ത സ്ഥലത്ത് ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്യുമ്പോഴും ഇദ്ദേഹം ശ്രദ്ധിച്ചു ശത്രു എവിടെയെങ്കിലും ഉണ്ടോ, ശത്രുവിനെ കാണാനില്ല. വന്നിറങ്ങി കുറച്ചു നേരം റെസ്റ്റ് എടുത്തു. ഒന്നും കാണാതായപ്പോൾ മെല്ലെ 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 പുല്ലുകൾ തിന്നാൻ തുടങ്ങി. അപ്പൊ ഈ ചെടികൾക്കടിയിൽ നിന്ന്, ഇലകളുടെ അടിയിൽ നിന്ന് വണ്ട് മെല്ലെ പുറത്തേക്ക് വരികയും ഇതിൻ്റെ ബട്ടക്സിലേക്ക് കയറുകയും അവിടെ ഒരു ഹോൾ ഉണ്ടാക്കുകയും ചെയ്തു. എന്നിട്ട് തൻ്റെ മുട്ട അവിടെ നിക്ഷേപിക്കുകയും ആ ഭാഗം തൻ്റെ സലൈവയൊക്കെ ഉപയോഗിച്ച് ഹീല് ചെയ്യുകയും ചെയ്ത് ഈ വണ്ട് പറന്നുപോയി. ആദ്യത്തെ പ്രാവശ്യം വണ്ട് ഈ നമ്മുടെ പുൽച്ചാടിയെ കുത്തിയപ്പോൾ പുൽച്ചാടി അറിഞ്ഞു. രണ്ടാമത്തത് എന്തായിരിക്കും കാരണം എന്ന് ആരെങ്കിലും ആരെങ്കിലും ഒന്ന് പറയുമോ? എന്തായിരിക്കും അറിയാത്തത്? അനസ്തേഷ്യയായിരിക്കും ആദ്യം കുത്തിയത്. യെസ് മാഡം, താങ്ക് യു. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ? യെസ്, ഓക്കേ. അതെ, ഒരു ഒരു അനസ്തേറ്റിക് ഒരു തരിപ്പിക്കലാണ് ആ വണ്ട് അവിടെ ചെയ്തത്. തന്റെ കുഞ്ഞുങ്ങളെ മുട്ടയിടാൻ വേണ്ടി ഒരു വണ്ടി സഡേഷൻ കൊടുത്തു. അതെ സർ, കറക്റ്റ്, ഒരു സഡേഷൻ കൊടുത്തു. അങ്ങനെ സഡേഷൻ കൊടുത്ത് ഈ വണ്ട് പറന്നു പോവുകയും ചെയ്തു. പിന്നീട് കുറച്ച് ദിവസങ്ങൾ കഴിയുമോറും ഈ വണ്ട്, അല്ല നമ്മുടെ ഈ പുൽച്ചാടി 2.5 മീറ്റർ ഹൈറ്റ് ചാടാതെയായി. 1 മീറ്ററൊക്കെയേ ചാടുന്നുള്ളൂ. പുല്ലുകൾ തിന്നുന്നത് കുറവായി. മറ്റു പല ഭക്ഷണ സാധനങ്ങളും അത് ഭക്ഷിക്കാൻ തുടങ്ങി. പുൽച്ചാടി ക്രമേണ നടക്കാൻ തുടങ്ങി. ചാടൊക്കെ നിന്നു നടക്കാൻ തുടങ്ങി. അതിൻ്റെ സ്വഭാവം, അതിൻ്റെ പെരുമാറ്റം, അതിനൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഒടുവിലൊരു നാൾ നമ്മുടെ പുൽച്ചാടി മരിച്ചു വീഴുകയാണ്. മരിച്ചു വീണ സമയത്ത് ഈ പുൽച്ചാടിയുടെ ബട്ടക്സിൽ നിന്ന് 100 കണക്കിന് വണ്ടിന്റെ കുഞ്ഞുകൾ ഭുമെന്ന് വന്ന് പറന്നുപോയി. ഇവിടെ പുൽച്ചാടിയുടെ കുറെ അധികം മാറ്റങ്ങൾ ഞാൻ പറഞ്ഞു. നമുക്ക് തൊട്ട് ഇതുപോലെ കുറച്ചും കൂടി അപ്പുറത്തേക്ക് ചെന്നാൽ വലിയൊരു കാടാണ്. കാടിനകത്ത് ഉള്ള ഒരു നല്ല വളരെയധികം വന മേഖലകളിൽ കാണപ്പെടുന്ന ഒരു ഉറുമ്പാണ് ഈ ഉറുമ്പ്. ഈ ഉറുമ്പിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? എന്തെങ്കിലും പ്രത്യേകതയുള്ളതായി തോന്നുന്നുണ്ടോ? ഇത്തരം ഉറുമ്പുകളെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്റെ കഴുത്തിൽ ഒരു വാലുണ്ട്. ആ, കഴുത്തിൽ നിന്ന് മുകളിലേക്ക് ഒരു ഇത്. ശ്രദ്ധിച്ചോ? അത് പലരും ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു അല്ലേ. ഈ ശ്രദ്ധിച്ചു അല്ലേ. ഈ ഉറുമ്പ് വളരെ, ഇതിനെ കുറച്ചും കൂടി ഞാൻ വേറൊരു പിക്ചർ കൂടി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി കൃത്യമാവും. നമ്മൾ സാധാരണ വനങ്ങളിലൊക്കെ കാണുന്ന കണ്ടത് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഉറുമ്പുകളുടെ തലയിൽ ഇത് എങ്ങനെയൊക്കെ കാണാൻ കഴിയും. ഒരു മുള മുകളിലേക്ക് വരുന്നതായിട്ട്. ഈ ഉറുമ്പുകൾ സാധാരണഗതിയിൽ വളരെ നിബിഡമായ വനങ്ങളിലാണ് താമസിച്ചിരുന്നത്, താമസിക്കാറ്. അവർ മരത്തിന് മുകളിലൂടെയാണ് സഞ്ചരിക്കാറ്. ഈ ഉറുമ്പിനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ ഒരു ചെറിയ അനുഭവം കൂടി എനിക്ക് പറയണമെന്നുണ്ട്. എൻ്റെ അച്ഛൻ ഇറിഗേഷനിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഇപ്പൊ കാഞ്ഞിരപ്പുഴ എന്ന സ്ഥലത്താണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. വനം മൊത്തം വെട്ടി നിരത്തിയാണ് ക്വാർട്ടേഴ്സുകൾ സ്ഥാപിച്ചിരുന്നത്. ഇറിഗേഷൻ ഡാമൊക്കെ സ്ഥാപിക്കുന്നതിന് മുമ്പ് ഇറിഗേഷൻ ആ സമയത്ത് വെട്ടി നിരത്തിയിരുന്നത്. ഞങ്ങൾ ഞാനൊക്കെ എൻ്റെ ചെറിയ കുട്ടിക്കാലത്ത് മിനിമം 4 പാമ്പിനെയെങ്കിലും ഒരു ദിവസം കാണും. അത്ര നല്ല കാടായിരുന്നു. അപ്പൊ ഈ പാമ്പുകളെ തല്ലിക്കൊല്ലുക, അല്ലെങ്കിൽ പാമ്പുകളെങ്ങനെ ഉണക്കൊക്കെ ഇങ്ങനെ കെട്ടി തൂക്കുക, അതല്ലെങ്കിൽ വാലിലൊക്കെ ഇങ്ങനെ പിടിച്ച് ചുറ്റിയിടുക, അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ അച്ഛന്മാർ പലരും, ഫ്രണ്ട്സിൻ്റെ അച്ഛന്മാരൊക്കെ പലരും ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. അപ്പം ഞങ്ങളുടെയൊക്കെ ഹീറോ ഇതാണ്, ഒരു പാമ്പിനെ പിടിക്കണം അല്ലെങ്കിൽ തല്ലിക്കൊല്ലണം എന്നതൊക്കെയാണ് ഞങ്ങളുടെ ഒരു മനസ്സിലുള്ളത്. പക്ഷെ ഞങ്ങൾ ചെറിയ കുട്ടികളാണ്. ഞങ്ങളുടെ ഏട്ടന്മാർ ചെയ്യുക, അവർക്കും പാമ്പിനെ പിടിക്കാൻ പേടിയായതുകൊണ്ട് അവർ ഓന്ത്, അരണ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഓന്തിനെ ഉടുക്കിട്ട് പിടിക്കും, അരണയെ വാലി പിടിക്കും, അങ്ങനെയൊക്കെയാണ് അവരും ചെയ്തിരുന്നത്. ഞങ്ങൾ കുറെ കൂടി ചെറിയ കുട്ടിയായതുകൊണ്ട് ഞങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ഉണ്ടായിരുന്നത് തുമ്പിയെ പിടിക്കുക, വായിലൊരു കയറ് കിട്ടുക, വിടുക, മിന്നാമീനിങ്ങനെ പിടിക്കുക, പൂമ്പാറ്റയെ പിടിക്കുകയൊക്കെ ആയിരുന്നു. അതിനിടയിലാണ് ഞങ്ങളുടെ ശ്രദ്ധ കുഴി, നമ്മൾ കുഴിയാനകളെ കണ്ടിട്ടുണ്ടാവുന്ന വിചാരിക്കുന്നു അല്ലെ. കുഴിയാനയെ കണ്ടവരില്ലേ, വളരെ രസകരമായി ക്രമീകരിച്ചൊരു സംവിധാനമാണ് കുഴിയാന. അപ്പൊ കുഴിയാനയാണ് ഞങ്ങളുടെ ശ്രദ്ധയപ്പെടുകയും ഞങ്ങളൊരു 3-4 പേരുണ്ട്. അപ്പൊ കുഴിയാനയെ പുറത്തെടുക്കാനുള്ള ശ്രമമൊക്കെ നടത്തി. അവസാനം അതിനെ എടുത്തു കഴിഞ്ഞപ്പോൾ കുഴിയാന ഇങ്ങനെ പുറകിലേക്കാണ് ഇങ്ങനെ നടക്കുക, കണ്ടിട്ടുണ്ടാവുന്ന വിചാരിക്കുന്നു. കയ്യിലൊക്കെ വെച്ചാൽ പുറകിലേക്ക് നടക്കുന്നു.
ഈ കുഴിയാനയുടെ ഉള്ളിലേക്ക് ഞങ്ങൾ മറ്റൊരു കുഴിയാന ഇട്ട് നോക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ ടമാർ പടാർ ഠിമാർ എന്നൊക്കെ വരെ ശബ്ദമൊന്നും കേൾക്കില്ല കേട്ടോ, അതിൻ്റെ കൈ നിട്ടതാണ്. മണലൊക്കെ എങ്ങനെ പറക്കണ കാണാം. ഒരു കുഴിയാനയുടെ കൂട്ടിൽ മറ്റൊരു കുഴിയാന ഇട്ടാൽ ഒരു കുഴിയാന മരിക്കും എന്ന് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഓരോന്നിനെ പിടിച്ചിടുന്നതിനിടയിൽ ഞങ്ങളൊരു ഉറുമ്പിനെ പിടിക്കാനുള്ള ശ്രമം നടത്തി എൻ്റെ ഒരു സുഹൃത്ത്. ഉറുമ്പിനെ പിടിക്കാൻ പോയടനെ അവൻ പറഞ്ഞു, ദാ ദാ പൊട്ടന് മുള വന്നിരിക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം. കാരണം അതൊരു കൊളോക്കിയൽ ഭാഷയാണ്. പൊട്ടൻ എന്ന് പറഞ്ഞാൽ ഈ ഉറുമ്പല്ലേ, ഈ ടൈപ്പ് ഉറുമ്പുകൾ കടിച്ചാൽ നമ്മൾ ഇങ്ങനെ വലിച്ചെടുത്ത് അതിൻ്റെ തല അവിടെ തന്നെ നിൽക്കും. നിങ്ങളുടെ നാട്ടിൽ ഈ പൊട്ടൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പൊട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു ആശയം കിട്ടിയെന്ന് വിചാരിക്കാം. പൊട്ടൻ കടിക്കുന്ന പോലെ കടിക്കുന്ന പറയും, കടിച്ചാൽ പിന്നെ വിടില്ല. അപ്പൊ ആ പൊട്ടന്റെ തലയിൽ ഒരു മുള വന്നിരിക്കുന്നു എന്നാണ്. കട്ടുറുമ്പ് എന്ന് പറയും എന്ത് സാറേ? കട്ടുറുമ്പ് എന്ന് പറയും. ആ ആ ടൈപ്പിൽ ഉറുമ്പുകളുടെ വിഭാഗത്തിൽപ്പെട്ട സാധനമാണത്. കട്ടുറുമ്പ് അങ്ങനെ തന്നെയാണ്, കടിച്ചാൽ വിടില്ല. അപ്പൊ പൊട്ടനും മുള വന്നു എന്ന് പണ്ട്. അപ്പൊ ഞങ്ങൾ ആ പാമ്പിനെ ആ പിന്നെ ഉറുമ്പിനെ ഞങ്ങൾ പിടിച്ചില്ല. കാരണം അതിലെന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ചിട്ട്. ഇതൊരു മൂന്നാം ക്ലാസ്സിലാണ് ഇത് കണ്ടത് കേട്ടോ. അതിനുശേഷം ഒരു എട്ടാം ക്ലാസ്സിലൊക്കെ എത്തുമ്പോഴാണ് ഞങ്ങളുടെ ഒരു ബയോളജി ടീച്ചർ ഉണ്ടായിരുന്നു. കാണാൻ നല്ല സുന്ദരിയാണ്, സുന്ദരമായി ക്ലാസ് എടുക്കുകയും ചെയ്യുന്ന ഒരു ടീച്ചർ. ടീച്ചറുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്ത രീതിയിലാണ്. രണ്ട് വിഭാഗമാക്കി മാറ്റി, നാല് വിഭാഗമാക്കി മാറ്റി ചർച്ചകൾ നടത്തിയൊക്കെയാണ് ടീച്ചർ ക്ലാസ്സുകൾ എടുക്കാറ്. അപ്പോൾ ഒരു ദിവസം ടീച്ചർ ക്ലാസ് എടുത്തപ്പോൾ രണ്ട് വിഭാഗമായി ഞങ്ങളെ മാറ്റിയിട്ട് പറഞ്ഞു, നിങ്ങൾ കണ്ട മൃഗങ്ങളുടെ ഈ പറഞ്ഞ ചെറിയ ഉറുമ്പ് തൊട്ട് വലിയ മൃഗങ്ങൾ വരെയുള്ളതിൻ്റെ ആരൊക്കെ എന്തൊക്കെ കണ്ടു. ഒരാള് ഒരു ടീം ഒന്ന് പറയുമ്പോൾ മറ്റേ ടീം അത് കണ്ടിട്ടില്ല എങ്കിൽ തോറ്റു, പക്ഷെ നമ്മൾ വേറൊന്ന് പറയണം. ഇങ്ങനെ മത്സരം വെച്ചു. ഞാനൊന്നും പഠിക്കുന്ന സമയത്ത് എക്സ്കർഷനെ പോയിട്ടില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തന്നെയായിരുന്നു വിഷയം. പക്ഷെ ഇതിന് പോയ കുറെ കുട്ടികൾ ജിറാഫിനെ കണ്ടു, സിംഹത്തെ കണ്ടു എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളുടെ ടീമുകൾ തോറ്റോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഈ ഞങ്ങളെ കണ്ടിരിക്കുന്ന മലയെണ്ണ അല്ലെങ്കിൽ പറഞ്ഞ പോലെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കണ്ടിരിക്കുന്നത്. ഇത് അവസാനം ചർച്ച ചെയ്ത് ക്ലാസ്സിന്റെ 10 മിനിറ്റിലുള്ള ടീച്ചർ പറഞ്ഞു, ഇനി ഒരു ചോദ്യമുണ്ട്, അവസാനത്തേതാണ്, അതിന് ആരാണ് ചോദ്യം ചോദിക്കുക. അപ്പൊ ചോദ്യം ചോദിക്കേണ്ട ടേൺ ഞങ്ങളുടേതായിരുന്നു. അത് ചോദിച്ചാൽ ടൈ ആവും. അപ്പൊ എന്റെ സുഹൃത്ത് ചാഴിയെന്നായിട്ട് പറഞ്ഞു, പൊട്ടന് മുള വന്നത് കണ്ടിട്ടുണ്ടോ ചോദിച്ചു. കുട്ടികൾക്ക് ആർക്കും ഒന്നും മനസ്സിലായില്ല. പറഞ്ഞ ഉടനെ അവൻ അബദ്ധം മനസ്സിലായി, കാരണം അത് ഞങ്ങളുടെ നാട്ടിൽ പ്രയോഗിക്കുന്ന ഒരു രീതിയാണല്ലോ. അവൻ വേഗം വായ പോത്തി, ടീച്ചർ എന്താ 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 എന്താന്ന് ചോദിച്ചു. അവനൊന്നും മിണ്ടിയില്ല. അപ്പൊ ഞങ്ങളെ എങ്ങനെ വിളിച്ചു നോക്കി, അസൻ ടീച്ചർ നീ എന്താ പറഞ്ഞു പറയൂ. അപ്പൊ ഞങ്ങളെ നോക്കുന്നുണ്ട് ടീച്ചർ പറഞ്ഞു, എന്നാ പറയൂ അതെന്താണെന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ടീച്ചർ ഇങ്ങനെയാണ്, എന്റെ തലയിൽ ഒരു പാമ്പിന് ഇത് അല്ല ഉറുമ്പിന് ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഇനി ഞങ്ങളുടെ നാട്ടില് പൊട്ടൻ മുളയ്ക്കുക എന്നാണ് പറയാറ്. കേൾക്കുന്നില്ലേ? കേൾക്കുന്നില്ലേ? ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പൊട്ടൻ മുളയ്ക്കുകയാണെന്നാണ് ടീച്ചറെ പറയാന്ന് പറഞ്ഞു. അതോടുകൂടി ഞങ്ങൾക്ക് പൊട്ടന്മാർ എന്നൊരു പേരും കൂടി സ്കൂളിൽ ഉണ്ടായിട്ടോ, അത് വേറെ വിഷയം. അന്ന് ടീച്ചർ ഞങ്ങളോട് പറഞ്ഞ ഒരു കാര്യമാണ് സോംബി, ZOMBA, സോംബി എന്നൊരു ഫംഗൽ ഈ ഉറുമ്പിനെ ദേഹത്ത് കയറുമ്പോൾ അതുണ്ടാക്കുന്ന ഒന്നാണ് ഈ മുള. അതായത് ഇങ്ങനെ മുകളിലേക്ക് വരുന്നത്. നിങ്ങൾക്കത് നെറ്റിലൊക്കെ അടിച്ചു കൊടുത്താൽ കിട്ടും, ZOMBI, സോംബി എന്ന് ഈ ഫംഗൽ. അപ്പൊ ഈ ഉറുമ്പ് ഈ ഫംഗൽ വരുന്നത് വരെ വൃക്ഷത്തിന്റെ മുകളിലൂടെ മാത്രമേ സഞ്ചരിക്കൂ, ശിഖരങ്ങളിലൂടെ മുകളിലൂടെ മാത്രമേ സഞ്ചരിക്കാറുള്ളൂ. എന്ന് ഈ മുള വന്നു തുടങ്ങിയോ അന്ന് ഉറുമ്പ് താഴേക്കെത്തും, പിന്നെ വേരുകളിലൂടെയും താഴെയൊക്കെ നടക്കാറുള്ളൂ. തൻ്റെ കൂട്ടുകാരോട് സംസാരിക്കാറില്ല, അവരോട് തൻ്റെ ആശയം കൈമാറാറില്ല, തൻ്റെ ആഹാര രീതിക്ക് വ്യത്യാസം വരും. അങ്ങനെ പുള്ളിയുടെ ജീവിത രീതിക്ക് തന്നെ വല്ലാത്ത മാറ്റം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പുൽച്ചാടിയുടെ കാര്യം പറഞ്ഞ പോലെ ഒടുവിൽ ഈ ഉറുമ്പ് ഒരു ശിഖരത്തിൻ്റെ എത്ര ഉയരത്തിലാണോ അത്രയും ഉയരത്തിൽ നിൽക്കുന്ന ഒരു ശിഖരത്തിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കും. നിന്ന് കഴിഞ്ഞ് ഇതിൻ്റെ തല പിളർന്ന് ആയിരക്കണക്കിന് പാരസൈറ്റ്സുകൾ ഇങ്ങനെ ഫുമ്മെന്ന് പറന്നു പോകും ഈ ഫംഗലുകൾ. ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി ആദ്യത്തെ ചോദ്യം ആവർത്തിക്കുകയാണ്. ജീവജാലങ്ങളുടെയൊക്കെ നമ്മുടെ അടക്കം സ്വഭാവത്തെയും പ്രകൃതത്തെയും അല്ലെങ്കിൽ പെരുമാറ്റത്തെയും ഇമോഷനുകളെയൊക്കെ തീരുമാനിക്കുന്നത് ആരാണ്? ഒന്ന് ചാറ്റ് ചെയ്യാവോ? പറയും ചെയ്യാം. സാഹചര്യങ്ങൾ,
പറയണമെങ്കിൽ അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ, അല്ലെങ്കിൽ ചാറ്റ് ചെയ്തോളൂ. കുറെ പേര് സാഹചര്യങ്ങൾ അവിടെ ബ്രെയിൻ മാറി അല്ലേ സാറേ? ഓക്കെ, അപ്പൊ സാഹചര്യമാണ് അവസ്ഥ ഉണ്ടാക്കിയതല്ലേ സാറേ? സാഹചര്യങ്ങൾ നമ്മുടെ മനസ്സിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. സാഹചര്യങ്ങളാണ് പക്ഷെ ആ വ്യത്യാസം വരുത്തിയത്. എന്ത് സാഹചര്യമാണ് സാറേ അവിടെ? നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള സാഹചര്യങ്ങൾ. ആ ഇവിടെ പ്രത്യേകിച്ചുള്ള സാഹചര്യം എന്തായിരുന്നു? ഈ ഉറുമ്പിന്റെ കാര്യത്തിലും ഈ പ്രകൃതി പ്രകൃതി. അപ്പൊ അതിനു മുമ്പും ഈ പ്രകൃതി ഉണ്ടായിരുന്നില്ലേ? ഈ തലയിൽ മുള വരുന്നതിന് മുമ്പ് ഈ പ്രകൃതി ഉണ്ടായിരുന്നില്ലേ? ആ രണ്ടാമത് എന്താ പ്രകൃതി? കാലക്രമേണ പ്രകൃതി അതിലൊരു മാറ്റം വരുത്തുകയാണ്. ഓക്കെ, താങ്ക് യു ജേക്കബ് സാർ. മോഹൻദാസ് സാർക്ക് എന്താ പറയാനുള്ളത്? അതിജീവനം. എന്തോ സാറേ? അതിജീവനം, പുതിയൊരു ജന്മമെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് പ്രകൃതി വന്നതാണ്. ഇതിന്റെ സ്വഭാവത്തിനും പെരുമാറ്റത്തിനൊക്കെ മാറ്റം വന്നത് അതിന്റെ, നിങ്ങൾ നേരത്തെ പറഞ്ഞ ബ്രെയിൻ അല്ല പ്രകൃതിയാണെന്നൊക്കെയാണ് പറയുന്നത് അല്ലെ? സാഹചര്യമാണ് എന്നാണ്. അങ്ങനെയാണോ സാറേ? ശരീരത്തിലുണ്ടായ മനസ്സ് വ്യത്യാസത്തെ മനസ്സിനെ ബാധിച്ചു. എങ്ങനെ സാറേ? ശരീരത്തിൽ വന്ന മാറ്റം. അത് ശരീരത്തിൽ എന്ത് മാറ്റം സാറേ വന്ന്? സാറേ അതിന് മുളയിൽ വന്ന പ്രോഗ്രാം. ഒരു മുളയുണ്ടായി. മുളയുണ്ടായി. എങ്ങനെയാണ് സാറേ ഉണ്ടായത്? ഫംഗസ് വേദന ഉണ്ടായ മുള. ഫംഗസ് ഓക്കെ. അപ്പൊ നമ്മുടെ, അപ്പൊ സാറേ ഫംഗലാണോ നമ്മുടെ? നേരത്തെ സാറ് ബ്രെയിൻ ആണോ മനസ്സെന്നാണോ പറഞ്ഞത്? മനസ്സെന്നാണ്. അപ്പൊ മനസ്സിൽ നിന്ന് മനസ്സ് തന്നെയാണോ ഇപ്പോഴും, അതോ ഈ ഫംഗലുകളാണോ ഇതിന് മാറ്റം ഉണ്ടാക്കിയത്? മനസ്സ് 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 തന്നെയാണ് സാറ് മനസ്സിൽ തന്നെ നിൽക്കുന്നു. വത്സല മാഡത്തിന് എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ ക്യാമറ ഓൺ ചെയ്തവരെ വിളിച്ചോണ്ടിരിക്കുന്നു. ബാബു സാർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അഡ്മ്യൂട്ട് ചെയ്ത് അതുപോലെ തന്നെ ഓഫ് ചെയ്യണേ. അഡ്മ്യൂട്ട് ചെയ്തിട്ട് അതുപോലെ മ്യൂട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ സൗണ്ട് ഡിസ്റ്റർബൻസ്. മറ്റാരോ നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു നിലയിലേക്ക് വന്നു. സ്വന്തം നിയന്ത്രണം അയാളിൽ നിന്ന് കൈവിട്ടു. ആരാണ് സാറേ നിയന്ത്രിച്ചത്? അയാളല്ല, മറ്റാരോ. അതാരാണ് സാറേ? രജ്ഞാദൻ. ഓക്കെ, താങ്ക് യു സർ. സുമ മാം. സാർ, ഒരു എക്സ്റ്റേണൽ എൻവയോൺമെന്റ് മറ്റു ജീവികളുടെ ഒരു നിലനിൽപ്പും കൂടി പ്രകൃതി കണക്കിലെടുത്താണ്. ഇവിടെ ഇവിടെ ഇപ്പൊ ഉറുമ്പിന്റെ ആണെങ്കിലും നമ്മുടെ പുൽച്ചാടിയുടെ ആണെങ്കിലും പെരുമാറ്റത്തിനും സ്വഭാവത്തിലൊക്കെ മാറ്റം വരുത്തിയത് അതിന്റെ ബ്രെയിൻ ആണോ അതോ വേറെ ആരെങ്കിലും ആണോ? കാലം. ഓക്കെ ഓക്കെ, നമുക്ക് അവിടേക്ക് വരാം. അപ്പോ ഏകദേശം ആളുകൾ പറഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. ക്യാമറ ഓൺ ചെയ്യാത്തത് കൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല. പല കാരണങ്ങൾ കൊണ്ടായിരിക്കും പലരും ക്യാമറ ഓൺ ചെയ്യാത്തതിന് കാരണം പലതും ഉണ്ടാകാം. സാറ് പേരെനിക്ക് കാണുന്നില്ല. അപ്പൊ ക്യാമറ ഓൺ ചെയ്ത ആൾ സാർ എന്താണ് സോസ്? വിജയ് സാറാണോ? വിജയ് സാറിന്റെ പേര് വേറെയാണ്. സാർ, സാർക്ക് എന്താ തോന്നുന്നു പറയൂ. നമ്മുടെ മനസ്സിൽ നാം രൂപപ്പെടുത്തിയെടുത്ത തിരക്കഥയാണ്. അതില് ഈ പങ്കലുകൾക്ക് പങ്കൊന്നുമില്ല. പങ്കലുകൾക്ക് ഉണ്ട് പങ്ക്. പങ്കലുകൾക്കും പങ്കുണ്ട്, പക്ഷെ അത് അറിയാതെയുള്ള ഒരു പങ്കാണ്. ഓക്കെ, അതറിയാതെയുള്ള ഒരു പങ്ക്. ഓക്കെ, ഇപ്പൊ നമ്മള് പുൽച്ചാടിയുടെ കഥ കാര്യം പറഞ്ഞപ്പോഴും ഉറുമ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴും നമ്മൾ ബ്രെയിനിൽ നിന്നൊക്കെ ഒന്ന് ചെറുതായി മാറി കാലം സാഹചര്യം ഈ പറഞ്ഞ പോലെ മറ്റൊന്നിലേക്ക് മാറി. നേരത്തെ ബ്രെയിൻ എന്നോ അടിച്ചിരുന്ന ഹൃദയം എന്നോ ഒരാൾ മാത്രമേ അടിച്ചിരുന്നുള്ളൂ, അതാരാണെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്നാലും ബാക്കി എല്ലാത്തിൽ നിന്നും മാറി നമ്മൾ രണ്ട് ഭാഗമായി മാറി നിൽക്കുന്നുണ്ട്. മനസ്സുണ്ടെങ്കിലും അതല്ലാതെ വേറെന്തോ ഉണ്ട് എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. എന്താണ് കൺഫ്യൂഷൻ? നമ്മുടെ പ്രകൃതി ശാസ്ത്രജ്ഞൻ ആയ ഇദ്ദേഹം അൽഫ്രഡ് റസ്സൽ വാലസ്, ഇദ്ദേഹമാണ് പല
നമ്മുടെ പിന്നെ മൃഗങ്ങളിലും അല്ലെങ്കിൽ ജീവജാലങ്ങളിലും കണ്ടുവരുന്ന ഇത്തരം മാറ്റങ്ങളെ കണ്ടെത്തിയാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് എലികളിലാണെങ്കിലും ആനകളിലാണെങ്കിലും നമ്മുടെ പെരുമാറ്റത്തെയും സ്വഭാവത്തെയും സ്വാധീനിക്കാൻ ഇത്തരം ഫംഗലുകൾ ബാക്ടീരിയകൾ വൈറസുകൾക്ക് കഴിയുന്നുണ്ട് എന്നാണ്. അവിടെ നമ്മുടെ ബ്രെയിൻ ഒരു പക്ഷേ ചില സമയങ്ങളിൽ നോക്കുകുത്തിയാവാറുണ്ട്. അപ്പൊ ബ്രെയിൻ അല്ല നമ്മുടെ കൺട്രോൾ ചെയ്യുന്നത് എന്ന് പറയാനല്ല വന്നത്, ബ്രെയിനിനെ സ്വാധീനം ചെലുത്താൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ചില വൈറസുകൾക്ക് ചില ഫംഗലുകൾക്ക് പ്രോബയോട്ടിക്കുകൾക്ക് ബാക്ടീരിയകൾക്ക് നമ്മുടെ ഇമോഷനുകളെയൊക്കെ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ മാറ്റം വരുത്താൻ കഴിവുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് അടുത്തയിലേക്ക് പോകാം. ഇത് നമ്മുടെ ഒരു സ്പേം ആണ്. ഈ സ്പേം നമ്മുടെ ഗർഭപാ എല്ലാം എപ്പോ ഒരു സ്പേ ഇതുണ്ടായോ കോടിക്കണക്കിന് പിന്നെ ശുക്ലം ഉണ്ടാകുമ്പോൾ അതിലെല്ലാം ഒരു വൈറൽ അറ്റാക്ക് നടക്കുന്നുണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ വൈറലില് ഈ വൈറസ് ഇതിൻ്റെ അകത്ത് ഇനി റിട്രോ വൈറസുകൾ, റിട്രോ വൈറസ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് അഞ്ചാം പനി അല്ലെങ്കിൽ HIV ആണ്. HIV റിട്രോ വൈറസുകളാണ്. പക്ഷെ ദ്രോഹം ചെയ്യാത്ത നമ്മളെ സഹായിക്കുന്ന കുറേയധികം റിട്രോ വൈറസുകളുണ്ട്. എന്താണ് ഈ റിട്രോ വൈറസ്? റിട്രോ വൈറസ് മറ്റ് നമ്മൾ സാധാരണ നമ്മുടെ DNA നിന്ന് RNA നിന്ന് DNA ഉണ്ടാക്കാറാണ് സാധാരണ പതിവ്. റിട്രോ വൈറസുകൾ നേരെ ഇതുപോലുള്ള നമ്മുടെ സ്പെയിമിലേക്ക് അകത്തി കയറി ചെന്ന് അവിടെ ചെന്ന് നമ്മുടെ DNA നിന്ന് RNA ഉണ്ടാക്കുകയും എന്നിട്ട് അവിടെ കയറിയിരുന്ന് വീണ്ടും ഇത് നമ്മുടെ DNAയിലേക്ക് ഇൻസേർട്ട് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ പിക്ചർ നോക്കിയാൽ കാണാൻ കഴിയും ഇതിലുള്ള ഒരു പ്രധാനപ്പെട്ട ആള് മൈറ്റോകോൺഡ്രിയ. ഇദ്ദേഹം മൈറ്റോകോൺഡ്രിയ എന്ന ആളാണ്. കുറെ അധികം മൈറ്റോകോൺഡ്രിയ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ലെങ്കിലും നമ്മുടെ ഒരു സെല്ല് എന്ന് പറയുന്നത് മൈറ്റോകോൺഡ്രിയ ആണ്. മൈറ്റോകോൺഡ്രിയ ഒരു ബാക്ടീരിയയാണ്. നമ്മുടെ ഒരു സെല്ല്, ആ സെല്ലിന് ചുറ്റും ഉള്ളി എന്ത് ചെയ്യും, നമ്മുടെ ശരീരത്തിന് പല ഭാഗത്തു നിന്നും വരുന്ന പലതിനെയും റിസീവ് ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ തന്നെ പുള്ളി കുറെ പ്രോട്ടീനുകൾ ഉണ്ടാക്കും, കുറെ ഫാറ്റ് ഉണ്ടാക്കും, കുറെ ഗ്ലൂക്കോസുകൾ ഉണ്ടാക്കും. അങ്ങനെ ഒരു മൈറ്റോകോൺഡ്രിയ നമ്മുടെ ശരീരത്തിലെ ഒരു സെല്ല്, അങ്ങനെ അനേക കോടി സെല്ലുകൾ. നമ്മുടെ ശാസ്ത്രജ്ഞന്മാര് മനുഷ്യരെ ഇങ്ങനെ പീസ് ആക്കിയെന്ന് പരിശോധിക്കാൻ എടുത്തപ്പോൾ 3% മനുഷ്യനുള്ളൂ. ബാക്കി മുഴുവൻ നമ്മുടെ ശരീരത്തിലെ വൈറസും ബാക്ടീരിയയും ഫംഗലുകളും ഒക്കെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ബസ് എന്ന സംവിധാനം ഇവിടെയാണ്. ആരോ ചോദിച്ചു ബ്രെയിൻ ഒരു ഡ്രൈവറും ബാക്കി മുഴുവൻ വൈറസുകളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. ഈ സെല്ല് തുടങ്ങി എല്ലാം ഈ സെല്ലുകളും ഈ ബാക്ടീരിയകളും ഈ വൈറസുകളും നമ്മളെ സ്വാധീനിക്കുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അത് ഉണ്ട് എന്ന് പറയാനല്ല ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഉണ്ട് എന്ന് ശാസ്ത്രം കണ്ടെത്തി തുടങ്ങിയിട്ടുണ്ട്, പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്, മുഴുവനായിട്ടില്ല. പക്ഷെ നിങ്ങളുടെ ഉള്ളിലേക്ക് എനിക്കൊരു വിത്തിടാൻ കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ഇതിൻ്റെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് എത്തുകയും ചെയ്യും എന്ന് എനിക്കറിയാം. കാരണം അത്രയും നല്ലൊരു പ്ലാറ്റ്ഫോമാണിത്. അപ്പൊ അടുത്തത് പറയാം കേട്ടോ. നമ്മുടെ സിറോട്ടോണിൻ എന്ന ഹോർമോണിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. സിറോട്ടോണിൻ എന്തിനുള്ളതായിരിക്കും എന്ന് ആർക്കെങ്കിലും പറയാവും? സിറോട്ടോണിൻ എന്ന ഹോർമോൺ നമ്മുടെ ശരീരത്തില് ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന ഒന്നാണ് സിറോട്ടോൺ. ഈ സിറോട്ടോൺ ഉൽപ്പാദിപ്പിക്കുന്നത് 95% ഉൽപ്പാദിപ്പിക്കുന്നത് ബാക്ടീരിയ, അതായത് മൈക്രോബയോ എന്നാണ് പറയാം. നമ്മുടെ ഗട്ടിലുള്ള വയറിലുള്ള മൈക്രോബയോം എന്ന ഒരു കൂട്ടം ജീവികളാണ് നമ്മുടെ ശരീരത്തിലെ 95% സിറോട്ടോൺ ഉണ്ടാക്കുന്നത്. അവിടേക്ക് വരുന്നതിന് മുമ്പ് ഒന്നും കൂടി നിങ്ങൾക്ക് പറയുമ്പോൾ ഒരു കാര്യം കൂടി ക്ലിയർ ആവും. ഇത് നമ്മുടെ യുട്രസ് കുട്ടി കിടക്കുകയാണ്, എല്ലാവർക്കും അറിയാം അല്ലെ. നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ ഒരു സ്പേം അണ്ഡവുമായി ചേർന്ന് സിക്താണ്ഡം, നമുക്കവിടെ ഒരു ഭ്രൂണം വളർന്നു. ഭ്രൂണം വളർന്നു തുടങ്ങി ഭ്രൂണം ഒരു സെൽവാളുമായി അറ്റാച്ച് ചെയ്യണം. എന്നിട്ടാണ് നമുക്ക് നമ്മുടെ പൊക്കിൾ കൊടി ഉണ്ടാവാറ്. ഇത് അറ്റാച്ച് ചെയ്ത ഉടനെ തന്നെ, സെൽവാൾ രൂപപ്പെട്ട ഉടനെ തന്നെ, ഇവിടേക്ക് അമ്മയുടെ ശരീരത്തിൽ നിന്ന് ഈ കുട്ടിയിലേക്ക് ഒരുപാട് കാര്യങ്ങൾ കയറി വരും.
ആ കയറി വരുന്നതിൽ കുട്ടിക്ക് ദ്രോഹമുണ്ടാക്കുന്ന, കുട്ടിയെ അപകടപ്പെടുത്തുന്ന, കുട്ടിക്ക് അപായമുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളെയും തടയും. ആരെന്നറിയോ? ഈ വൈറസ് എങ്ങനെയാണ് തടയുക എന്നറിയോ? ആ ഭാഗം മുഴുവൻ അത് പ്രോട്ടീൻ, സ്വന്തമായി പ്രോട്ടീൻ ഉണ്ടാക്കി ആ പ്രോട്ടീൻ അതിൻ്റെ ഏരിയയിൽ മൊത്തം കവർ ചെയ്യും. അപ്പോൾ വേണ്ട സാധനങ്ങളല്ലാതെ ഒന്നുപോലും ഈ ഗർഭപാത്രത്തിനകത്തെ കുട്ടിയിലേക്ക് എത്താറില്ല. ഇങ്ങനെ ഒരു വൈറസ് ചെയ്തില്ലായിരുന്നെങ്കിൽ, ഒന്നല്ല കേട്ടോ, ഒരു കൂട്ടം വൈറസുകൾ ചെയ്തില്ലായിരുന്നുവെങ്കിൽ നമ്മൾ മനുഷ്യവംശം തന്നെ ഉണ്ടാകുമായിരുന്നോ എന്നൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്കിത് മനസ്സിലാവും. ഇങ്ങനെയാണ് നമ്മുടെ ഇതിനെ എങ്ങനെയാണ് നമ്മുടെ ശരീരം, നമ്മുടെ തലച്ചോറുമായി അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വേണ്ടത്ര രീതിയിൽ കാര്യങ്ങൾ ഇത് ചെയ്യുന്നത് എന്നത് വാഗസ് നെർവ് എന്നൊരു പറഞ്ഞൊരു നെർവ് ഉണ്ട്. അത് വയറിൽ നിന്ന് നേരെ തലച്ചോറുമായി ബന്ധമുള്ള ഒന്നാണ് വാഗസ് നെർവ്. നമ്മുടെ ശരീരത്തിലെ എല്ലാം, ഇപ്പൊ ഒരുപാട് ഉദാഹരണങ്ങൾ പറയാൻ നമുക്ക് കഴിയും. പനി എന്ന് നമ്മൾ സാധാരണഗതിയിൽ എടുത്താൽ നമുക്കറിയാം, ഒന്നുകിൽ ഒരു പുറത്തുനിന്ന് കൊതുകടിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലുമാണ് നമുക്ക് വരാറ്, അതായത് ഏതെങ്കിലും ആണോ അകത്ത് പ്രവേശിച്ചത്, അതല്ലെങ്കിൽ നമുക്ക് ഭക്ഷ്യത്തിലൂടെയാണ്, നമുക്ക് ആഹാരം കഴിക്കുമ്പോഴാണ് നമ്മുടെ അകത്തേക്ക് വരാറ്. ഒരു പനി വന്നാൽ നമ്മുടെ ബിഹേവിയറിന് മാറ്റമുണ്ടാകുമോ? മാറ്റമുണ്ടാകില്ലേ? ആരെങ്കിലും മാറ്റമുണ്ടാകും. അങ്ങനെ നമുക്ക് ഒരു പനി ഉണ്ടാകുന്നതിന്റെ കാരണം നമ്മുടെ അകത്തേക്ക് മറ്റൊരു വൈറസ് അല്ലെങ്കിൽ ബാക്ടീരിയ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഒരു ഫോറിൻ ബോഡി അകത്തേക്ക് കടക്കുമ്പോഴാണ്. കടന്ന ഉടനെ ഉണ്ടാവില്ല. അതിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള നമ്മുടെ ഉള്ളിലെ കുറെ ആളുകൾ ടെമ്പറേച്ചർ വർദ്ധിപ്പിക്കുന്നത്, അതായത് നല്ല സുഖമായി അവർ ആവാസ വ്യവസ്ഥ കണ്ടെത്തി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വയറിൽ. അന്നനാളം തൊട്ട് മലദ്വാരം വരെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഉണ്ട് കേട്ടോ, പറയപ്പെടുന്നല്ല, ഉണ്ട്. അത്രമാത്രം അണുക്കൾ കോടിക്കണക്കിന്, അതായത് 10 ട്രില്യനോ 100 ട്രില്യനോ മറ്റാണ് ഈ മൈക്രോബയോട്ടകൾ നമ്മുടെ ശരീരത്തിലുള്ളത്. അവ നമുക്ക് ഉപകാരപ്രദമായ കുറവ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒന്നാണ്. ഇതുപോലെ പിന്നെ നമ്മുടെ ഓക്സിറ്റോക്സിൻ അല്ലെങ്കിൽ നമുക്ക് സ്ട്രെസ് ഉണ്ടാക്കുന്ന കോർട്ടിസോള്, അത്തരം ഹോർമോണുകളുടെ ഒക്കെ എല്ലാം ഒന്നും പറയുന്നില്ല, ഏകദേശം എല്ലാ കാര്യങ്ങളുടെയും പ്രൊഡക്ഷൻ നടത്തുന്നത് ഈ ഇത്തരം വൈറസുകളും ബാക്ടീരിയകളുമാണ്. തലച്ചോറിലേക്കുള്ള ന്യൂറോ കണക്ഷൻസിൽ ഇവയുടെ പങ്ക് വളരെ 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 വലുതാണ്. ഇവിടെ ആരോ ആദ്യം അമിഗ്ദലയെ കുറിച്ച് പറഞ്ഞു, വളരെ ശരിയാണ്, അമിഗ്ദലയുമായി ഇതിന് നല്ല ബന്ധമുണ്ട്. നമ്മുടെ അമിഗ്ദലയാണ് നമ്മുടെ ഹൈപ്പോതലാമസ് തൊട്ട് താഴെ കിടക്കുന്ന അമിഗ്ദലയുമാണ് നമ്മുടെ ശരീരത്തിലെ കാര്യങ്ങൾ ഏകദേശം അവിടേക്ക് മെസ്സേജുകൾ എത്തിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് ഈ ബാക്ടീരിയയും വൈറസും ആണ്. പിന്നെ മൈക്രോബയോം അല്ലെങ്കിൽ മൈക്രോബയോട്ട എന്നുള്ള പറയാറ്. മൈക്രോബയോമോ മൈക്രോബയോട്ടയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സെർച്ച് ചെയ്ത് ഇഷ്ടംപോലെ കിട്ടാനുണ്ട്. പൂർത്തിയാവാത്ത പഠനങ്ങളാണ്, പക്ഷെ റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അംഗീകരിച്ച് പേപ്പറുകളും ആർട്ടിക്കിളുകളും അല്ലെങ്കിൽ എല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് എന്ന സ്ഥലങ്ങളിൽ സ്റ്റൂൾ ചികിത്സ നടത്തുന്നുണ്ട്. എന്താണ് സ്റ്റൂൾ ചികിത്സ എന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് ആരോഗ്യകരമായ ഒരാളുടെ മലമെടുത്ത് അതിനെ കൾച്ചർ ചെയ്ത് അത് അബ്ഡമണിലൂടെ കയറ്റുന്നുണ്ട്, അടിയിലൂടെ നമുക്ക് കയറ്റുന്നതുകൊണ്ട് കഴിക്കാനും തന്നിട്ട് അവിടെ പരീക്ഷണം നടത്തി വിജയിച്ചിട്ടുണ്ട്. ഓട്ടിസം വരെ മാറ്റം വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത് ഒരു ഞാനീ പറയുന്നത് മുഴുവൻ അതേ പഠിക്കെടുക്കരുത്. ഇത് ഒരു ഞാൻ കുറെ പേപ്പറുകൾ വായിച്ചതിൻ്റെ മുകളിലും കുറെ റിസർച്ചുകൾ എനിക്ക് പരിചയമുള്ള ആളുകളും അവരുടെയൊക്കെ അടിസ്ഥാനത്തിൽ എനിക്കും അതിലൊരു ശരിയുണ്ടെന്ന് തോന്നിയതിൻ്റെ മുകളിലും അതിൽ ഞാൻ ഇപ്പോഴും പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്കും അതിലൊരു താല്പര്യം ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള കുറേ അധികം കാര്യങ്ങൾക്ക് നമുക്ക് മാറ്റമുണ്ടാക്കാൻ കഴിയും. ഒരു ദിവസം ഇതിപ്പോ ഇന്നലെയാണ് സംഭവം. ഇന്നലെ രാവിലെ എഴുന്നേറ്റുടനെ ഭാര്യ ചോദിച്ചു, എന്താ രാവിലെ കഴിക്കാൻ വേണ്ടതെന്ന് ചോദിച്ചു. ശനി ഞായറും ലോക്ക്ഡൗൺ ആണല്ലോ. അപ്പൊ ഞാൻ എനിക്ക് ഇഡ്ഡലി മതി, ഇഡ്ഡലിയും ദോശയൊക്കെയാണ് എനിക്കിഷ്ടം. മോൻ പറഞ്ഞു, അവൻ ഭൂരി മതി എന്ന് പറഞ്ഞു. ഉടനെ ഭാര്യ പറഞ്ഞു, അങ്ങനെ 2-3 എണ്ണം ഉണ്ടാക്കാൻ പറ്റില്ല, ഏതെങ്കിലും ഒന്നും ഉണ്ടാക്കാൻ പറ്റുമോ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞാലും ഭാര്യ 2-3 ഒക്കെ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പൊ എനിക്കത് കിട്ടില്ല എന്ന് തോന്നിയപ്പോ എനിക്കൊരു വിഷമം ഉണ്ടായി. അങ്ങനെ എനിക്കൊരു വിഷമം ഉണ്ടാവാൻ കാരണം എന്താന്ന് വെച്ചാല് ഞാൻ സ്ഥിരമായി കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരത്തിന്റെ ആവശ്യം ആർക്കുണ്ടെന്നറിയോ? എൻ്റെ വയറ്റിൽ കിടക്കുന്ന മൈക്രോബയോട്ടിക് ഉണ്ട്. അപ്പൊ അത് കിട്ടിയില്ലെങ്കിൽ എനിക്ക് വിഷമം, ടെൻഷൻ ഉണ്ടാവും. നമ്മൾ ഓരോരുത്തരും ഭക്ഷിക്കുന്ന ആഹാരത്തിനനുസരിച്ചാണ് നമ്മുടെ ഉള്ളിൽ ഫോം ചെയ്യപ്പെട്ടത്. ഇപ്പൊ ചൈനയിലേക്ക് ചെന്നാൽ ഇതല്ല രീതി.
ചൈനയിൽ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ സീ ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് വ്യത്യാസങ്ങളുണ്ട്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്ക് ചെന്നാൽ അവിടെയും വേറെയാണ്. നമുക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും അലർജി, ഭക്ഷണത്തിന്റെ അലർജി ഉണ്ടായിട്ടുണ്ടോ? ആരെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാവോ? എന്ത് കഴിക്കുമ്പോഴാണ്? എന്ത് കഴിക്കുന്നല്ല, കുറച്ച് ഫ്രഷ് ആയിട്ടുള്ളത് കഴിക്കണം. അല്ലാതെ കഴിച്ചാൽ തലക്കൊക്കെ ഒരു അസ്വസ്ഥത വരും. നാവിന് ചൊറിച്ചിൽ വരും സർ. നാവ് ചൊറിയും. പഴയതാണ് തോന്നിയ നാവില് വെച്ച് നോക്കിയാ മതി, പഴയതാണോ നല്ലതാണോ ചീത്തയാണോ. നല്ലതല്ലെങ്കിൽ അത് നാവിന് ചൊറിച്ചിൽ വരും. സാർ എന്തോ പറഞ്ഞു. സാർ രണ്ട് അലർജിയാണ് സാർ. ഞണ്ട് കഴിച്ചു കഴിഞ്ഞാൽ എന്റെ ചുണ്ട് മുതൽ ഇവിടെ അങ്ങനാളം വരെ. എന്ത് കഴിച്ചാലാണ് സാറെ? ഞണ്ട് സാർ. ഞണ്ട് കഴിച്ചാലുണ്ടാവും. അന്നനാളം മുതൽ ഇത് താഴം വരെ ആസിഡ് പോയതുപോലെ അനുഭവം. ഒരാഴ്ചക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ വീസിംഗും വരും, എനിക്ക് ശ്വാസം മുട്ടലും വരും. ഓക്കെ ഓക്കെ, താങ്ക് യു സാർ. വേറെ ആർക്കെങ്കിലും ഷെയർ ചെയ്യണ്ടോ? നമുക്ക് നമ്മുടെ ആഹാരം, നമ്മൾ സ്ഥിരമല്ലാതെ കഴിക്കുന്ന ഒരു ആഹാരം അകത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ സ്ഥിതി ചെയ്യുന്ന, അവിടെ വസിക്കുന്ന കുറെ ആളുകൾക്ക് പ്രശ്നമുണ്ടാക്കും എന്ന് തോന്നുമ്പോൾ അവർ നടത്തുന്ന ചില റിയാക്ഷനുകളാണ് ഈ പറഞ്ഞ അലർജി. വിമാനത്തിൽ യാത്ര ചെയ്തവർ ഇവിടെ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പീനട്ടില്ലേ, പീനട്ട് വിമാനത്തിൽ വെച്ച് പൊട്ടിക്കാൻ സമ്മതിക്കില്ല. യൂറോപ്യൻസിന് വളരെയധികം അലർജിയുള്ള സാധനമാണ് പീനട്ട്. നമുക്കത് കഴിക്കാം. നമ്മളത് സെറ്റാണ്, നമ്മൾ അതിനെ പറ്റി ആഹാര രീതി ആയതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ മൈക്രോബയോംസ് മുഴുവൻ അതിന് സെറ്റാണ്. അതുകൊണ്ട് നമുക്ക് അലർജി ഉണ്ടാവില്ല. സാർ നേരത്തെ പറഞ്ഞ പോലെ ഞണ്ട് സാറ് ഈ പറഞ്ഞ പോലെ അളവിൽ കുറേശ്ശെ കഴിച്ച് ആ മൈക്രോബയോം വളർത്തിയാൽ മാത്രമേ സാർക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, അത് കഴിച്ചാൽ പിന്നീട് അലർജി ഉണ്ടാകാതിരിക്കുള്ളൂ. ഇപ്പോൾ മറ്റേ മാഡം പറഞ്ഞ പോലെ, റസിയ പറഞ്ഞ പോലെ, ഫ്രഷ് അല്ലാത്തത് കഴിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന അലർജി, ഇതുണ്ടാക്കുന്നത് നമ്മുടെ ശരീരത്തിലെ മൈക്രോബയോമുകളാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. വിശ്വസിക്കാൻ പ്രയാസമുള്ളവരുണ്ട്. ഇത് വിശ്വസിക്കണമെന്നും ഞാൻ പറയുന്നില്ല. ഇതിൻ്റെ ശാസ്ത്രീയമായ ഒരു പേപ്പറുകളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ അതിനെ അവതരിപ്പിച്ചു. ഇപ്പൊ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, നമ്മൾ പീസാക്കിയപ്പോൾ ആകെ 3% നമ്മൾ ബാക്കി മുഴുവൻ മറ്റ് ബാക്ടീരിയ വൈറസൊക്കെ ആണെന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിച്ചു നോക്കൂ, ഹൂ മായ ആരാണ് ഞാൻ? സാബു സാർ പറഞ്ഞൊരു ഹെഡിങ് ആണ്. അപ്പൊ ആരാണ് ഞാൻ എന്ന് ചിന്തിച്ചു നോക്കൂ. ഞാനാണോ ഞാൻ? അണുക്കളാണോ ഞാൻ? അതോ മനുഷ്യനെന്ന് നമ്മൾ കൊണ്ടു നടക്കുന്ന എന്താണോ നമ്മൾ, നമ്മുടെ ഈ പറഞ്ഞ പോലെ ഒരു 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 എക്സാമ്പിൾ, അത് അതിന് അത് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്, ഇപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമാണ്. ഞാനൊരു ഒരു എക്സാമ്പിൾ പറയാം, അത് പൂർണ്ണമായി എത്തിയിട്ടില്ല, പക്ഷെ അതിൻ്റെ ഒരു പേപ്പർ വായിച്ചതിൻ്റെ പേരിൽ പറയാണ്. ഇവിടെ ആരെങ്കിലും നായക അടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? നായ ഗഡിങ്ങിനോട് ചാരി നിർത്തിയിട്ടാണ് എന്റെ മേലിൽ കയറിയിട്ട് കടിക്കുന്നത്. ഫീലിംഗ് എന്താ പറയുന്നേ, ഓ ഫീലിങ്സ് എന്ന് പറഞ്ഞാല് എന്തോ അവിടെ സ്റ്റക്ക് ആയതുപോലെ, ഒന്നും എന്താ നടക്കുന്നതെന്ന് അറിയുന്നില്ല. അതായത് നായ് ഓടി വരുന്ന കണ്ടപ്പോ ഞാനും ഓടാൻ ശ്രമിച്ചപ്പോ നായ് കേറി കടിക്കാൻ നിന്ന്. അപ്പൊ എനിക്ക് ഫീലിംഗ് എന്ന് വെച്ചാല് ഞാന് എന്റെ ശരീരഭാഗം ഫുള്ള് കടിച്ച് പറിച്ച് ഞാൻ ഇനി ഉണ്ടാവില്ല എന്നുള്ളൊരു ഫീലിംഗ് അവിടെ ഉണ്ടായി. ഞാൻ ഒന്നും കൂടി പറയുമ്പോൾ അത് ക്ലിയർ ആവും. വേറെ ആർക്കെങ്കിലും അല്ല, അതായത് നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ പെട്ടെന്ന് ആക്സിഡന്റ് ആവണേന് തൊട്ട് മുമ്പ് എന്തെങ്കിലും ഒരു ഫീലിങ്സ്, അങ്ങനെ ആക്സിഡന്റ് ഉണ്ടാവും, രക്ഷപ്പെട്ടിട്ടുണ്ടാവാം, തൊട്ട് മുമ്പ് എന്തെങ്കിലും ഫീലിങ്സ് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഒന്നും അനങ്ങാൻ പറ്റാത്ത അവസ്ഥ, ഒന്നും അനങ്ങാൻ പറ്റാതായി പോകും. വേറെ എന്തെങ്കിലും നമുക്ക് വേറെ ഫീലിങ്സ് ശരീരത്തിൽ തോന്നാറുണ്ടോ? ഭയമുണ്ടാവും. ഭയം ഉണ്ടാവുന്നതിന് തൊട്ട് മുമ്പ് ഒരു സാധനം ഉണ്ടാവും. ഭയം എന്ന സാർ അങ്ങോട്ട് ആകർഷിക്കപ്പെടുന്ന പോലെ തോന്നുന്നുണ്ട്. സാഹചര്യത്തോട് ആകർഷിക്കപ്പെടുന്നതായി തോന്നുന്നുണ്ട്. തല പെരുക്കയും വിറക്കലും ഒക്കെ തോന്നും.
ചെറിയൊരു വൈദ്യുതിയുടെ എന്തോ പറഞ്ഞു ഒരു ചെറിയൊരു വൈദ്യുതിയുടെ ചെറിയൊരു സ്പാർക്ക് യെസ് വയറ്റിൽ നിന്നാണ് ഒരു കാളൽ മുകളിലേക്ക് കയറി അല്ലേ ഇത് മൈക്രോബയോം തലച്ചോറിന് അയക്കുന്ന മെസ്സേജ് ആണ് നിന്റെ ശരീരം അല്ലെങ്കിൽ നമ്മൾ നിന്റെ എന്നല്ല നമ്മൾ സ്ഥിതി ചെയ്യുന്ന ശരീരം നഷ്ടപ്പെടാൻ അല്ലെങ്കിൽ നശിക്കാൻ പോകുന്നു രക്ഷപ്പെടാൻ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് എന്നൊക്കെ പറയില്ല നമ്മൾ ആ ഒരു അവസ്ഥയിലേക്കുള്ള മെസ്സേജ് തലച്ചോറിന് കൊടുക്കുകയും തലച്ചോറ് അവിടെ നിന്ന് നേരെ നമ്മുടെ കിഡ്നിയുടെ മുകളിലുള്ള ആളുണ്ടല്ലോ പുള്ളിക്ക് കൊടുക്കുകയും അവിടെ നിന്നാണ് നമുക്ക് അഡ്രിനാളിൻ എന്ന സാധനം ഉണ്ടാവുകയും മതിൽ ചാടാത്ത മതിൽ ചാടിക്കടക്കാനുള്ള ഒരു പഠനത്തിൽ എത്തിക്കുന്നുണ്ട് അപ്പൊ ഇതിനുള്ള മെസ്സേജുകൾ നമുക്ക് കൊടുക്കുന്നത് കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത് അവിടെ നെറ്റ് ചെറിയൊരു ഇതുപോലെ തോന്നി കൊടുക്കുന്നത് മൈക്രോബയോമുകളാണ് എന്ന് കണ്ടെത്തി പറയപ്പെടുകയും അതിനുള്ള കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തിട്ടുണ്ട് അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു എക്സാമ്പിൾ സ്വാഭാവികമായും ഭയം വരുമ്പോൾ നമുക്ക് ആദ്യം ഉണ്ടാകുന്നത് ഇപ്പൊ നമുക്ക് സന്തോഷം എന്ന ഇമോഷൻ ഉണ്ടാക്കുന്നത് നമ്മുടെ തലച്ചോറാണോ അതോ മൈക്രോബയോമാണോ ആരെങ്കിലും പറയോ തലച്ചോറിലെ പോസിറ്റീവ് കെമിക്കൽസ് ആ കെമിക്കൽ ആരുണ്ടാക്കുന്നു സാറേ കെമിക്കൽ ആ കെമിക്കൽ ഉണ്ടാക്കുന്നത് മൈക്രോബയോംസ് ആണ് സെറോട്ടോണിൻ 95% നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നത് മൈക്രോബയോംസ് ആണ് സെറോട്ടോണിൻ എന്ന സന്തോഷം നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് 95% നമ്മുടെ എന്തെങ്കിലും പറഞ്ഞു ആരെങ്കിലും ഓക്കെ പാല് കുടിച്ചാൽ അതായത് മറ്റു മൃഗത്തിന്റെ പശുവിന്റെയോ ആടിന്റെയോ പാല് കുടി ഒട്ടകത്തിന്റെയോ പാല് കുടിച്ച മരിച്ചു പോകുന്ന അല്ലെങ്കിൽ വംശനാശം സംഭവിക്കാവുന്ന ഒരു ഒരു ജീവി വർഗമായിരുന്നു മനുഷ്യൻ വേറൊരു ഇതിന്റെ പാല് പശുവിന്റെ പാല് കുടിച്ചാൽ നമ്മൾ മരിച്ചു പോവുകയായിരുന്നു കാരണം നമുക്കത് ഡൈജഷൻ ഉള്ള കപ്പാസിറ്റി നമുക്കില്ല അപ്പോൾ പെപ്സിൻ ട്രൈസിൻ എന്നൊക്കെ പറഞ്ഞ കുറെ ആളുകൾ എവിടെ കൊണ്ടുവന്നുണ്ടാക്കി അതിനെ പാലിനെ തൈരാക്കി എമോരാക്കി ഒക്കെ മാറ്റുന്നത് അങ്ങനെ മാറ്റി നമ്മളെ നിലനിർത്തിയത് ഈ പറഞ്ഞ കുറെ അണുക്കളാണ് ഇപ്പോ ആർക്കെങ്കിലും എന്തെങ്കിലും ഞാൻ ആദ്യം ചോദിച്ച ഒരു ചോദ്യത്തിന് വ്യത്യാസം തോന്നുന്നുണ്ടോ ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ ഇമോഷൻ ഉണ്ടാക്കുന്നതും നമ്മുടെ ശരീരത്തിലെ പെരുമാറ്റങ്ങൾക്ക് നമ്മുടെ സ്വഭാവത്തിനൊക്കെ മാറ്റം വരുന്ന ആരാണ് എന്ന് പറയോ ആരെങ്കിലും കെമിക്കൽസ് ആണ് ആ കെമിക്കൽസ് പ്രൊഡക്ഷൻ നടത്തുന്നത് ആരാണ് കെമിക്കൽസ് ഉണ്ടാക്കുന്നത് ഞാനിവിടെ മൈക്രോബയോമാണെന്ന് സ്ഥാപിക്കാനല്ല തലച്ചോറിൻ്റെതായ പങ്കുണ്ട് പക്ഷെ ഒരുപാട് പങ്ക് നമ്മുടെ മൈക്രോബയോമുകൾക്കുണ്ട് അത് കണ്ടെത്തി തുടങ്ങിയിട്ടേ ഉള്ളൂ അത് പലരിലേക്കും എത്തുന്നേ ഉള്ളൂ പക്ഷേ പ്രകൃതി ചികിത്സ എന്നൊരു സാധനത്തിൽ പണ്ടത്തേൽ എടുത്താൽ അവർ പറയുന്നുണ്ട് എന്നെ നാളം തൊട്ട് അത് ശരിയാണ് എന്നല്ലാട്ടോ പറഞ്ഞു വരുന്നത് അത് ഞാൻ സമർത്ഥിക്കാനും ശ്രമിക്കുന്നില്ല പ്രകൃതി ചികിത്സയിൽ പറയുന്നുണ്ട് എന്നെ നാളം തൊട്ട് മലദ്വാരം വരെ ഒരു എണ്ണമൊക്കെ പറയുന്നുണ്ട് എണ്ണ ഒന്നും ഞാൻ പറയുന്നില്ല എണ്ണം ഇവിടെ കണ്ടെത്താനും കഴിയില്ല ട്രില്യൺ കണക്കിന് അതായത് ഒരാളുടെ എങ്ങനെയാണോ ഒരാളുടെ ആഹാര രീതി അതിനനുസരിച്ചിട്ടുള്ള മൈക്രോബയോമുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ട് അതായത് രണ്ടാമത്തെ തലച്ചോറാണ് നമ്മുടെ ഗട്ട് എന്നാണ് പറയുന്നത് സെക്കൻഡ് ബ്രെയിൻ എന്നാണ് ഗട്ടിനെ കുറിച്ച് പറയുന്നത് ഗട്ടിൽ നിന്ന് വാഗസ് നെർവ് എന്നൊരു നെർവ് മുഖേന ഞാൻ കാണിച്ചതുപോലെ ആൻസൈറ്റി ആണെങ്കിലും ഡിപ്രഷൻ ആണെങ്കിലും ഒക്കെ ഉണ്ടാക്കാൻ കഴിവ് അല്ലെങ്കിൽ അതിന് വേണ്ട മെസ്സേജുകൾ അയക്കാനും ഈ ന്യൂറോണുകൾ അല്ലെങ്കിൽ ന്യൂറോ കെമിക്കൽസ് എന്നൊക്കെ പറയുന്നത് മെസ്സേജുകളാണ് ഇവർ വിടുന്ന കുറെ ആസിഡുകളാണ് അപ്പൊ നമുക്ക് അമിനോ ആസിഡുകളെ കുറിച്ച് പറയാം ഞാൻ കുറെ ആസിഡുകൾ ഉണ്ടാക്കുന്നത് ഇവരാണ് ഇവരുടെ പ്രൊഡക്ഷൻ ഇവരുടെ ഇതും തലച്ചോറിലേക്ക് എത്തുകയും അവിടെ നിന്നുള്ള മെസ്സേജുകളാണ് ന്യൂറോ പഠനം എത്തിക്കൊണ്ടിരിക്കുന്നത് കൺഫ്യൂഷൻ ഉണ്ടാവാൻ പലർക്കും കുറെ കാലത്തിന് പുറകെ നടന്നതുകൊണ്ട് എനിക്ക് ഇപ്പോഴും പൂർണ്ണമായി ഇതിൽ കൺഫ്യൂഷൻ തീർന്നിട്ടില്ല നിലവിൽ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താലോ എന്ത് ചെയ്താലും കണ്ടെത്താൻ കഴിയുന്ന ഒന്നാണ് ഇമോഷനും മൈക്രോബയോമും തമ്മിലുള്ള ബന്ധം എന്ത് എന്നുള്ളത് ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് നന്നായി തണുത്തു തണുക്കുമ്പോൾ നമുക്ക് എന്താണ് ഉണ്ടാവുക ശരീരത്തിൽ നമ്മുടെ ശരീരത്തിന് എന്താണ് വേണ്ടത് ചൂട് വേണം ചൂട് നല്ലവണ്ണം തടുത്താൽ നമ്മുടെ ശരീരം ചൂടാക്കാൻ വേണ്ടി എന്ത് പ്രക്രിയയാണ് നടത്താറ് രണ്ട് കൈയും കൂടി തിരുമ്പോ ഒരു ചെറിയ ശരീരത്തിന്റെ ചെറിയ വിറയൊക്കെ വരും അല്ലേ
സെല്ലുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പ്രോബയോട്ടിക് ബാക്ടീരിയ എന്ന മൈക്രോകോൺഡ്രിയ എന്ന സാധനമാണ് ആ സെല്ല് നശിക്കാതിരിക്കാനുള്ള ടെമ്പറേച്ചർ ഉണ്ടാക്കുന്നത്. അത് തലസ്വല്ല. അപ്പോ അതാത് സെല്ലുകളിലുള്ള മൈക്രോകോൺഡ്രിയ എന്ത് ചെയ്യും? ടെമ്പറേച്ചർ വർദ്ധിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും. ഈ മൈക്രോകോൺഡ്രിയ സെല്ലുകൾ, ഓരോ സെല്ലുകളും എങ്ങനെയാണ്? തലച്ചോറിന്ന് വരുന്ന, ഹൃദയത്തിൽ നിന്ന് വരുന്ന രക്തവും ശ്വാസകോശത്തിൽ നിന്ന് വരുന്ന ഓക്സിജൻ ഒക്കെ എടുത്ത് തന്നെയാണ് തലച്ചോറ് വഴി എല്ലാം തന്നെയാണ് വരുന്നത്, അവിടെ നിന്നുള്ള മെസ്സേജുകളും ചെയ്യുന്നത്. പക്ഷെ ഇവർക്ക് സെൽഫായി നിൽക്കാനും ഒരു പിന്നെ അത് പറയാൻ പറ്റില്ല. ശാസ്ത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു 99% ഉറപ്പായ സാധനം, 100% ഉറപ്പായ സാധനം 10 സ്ഥലത്ത് ചെയ്താലും അത് അതുപോലെ വരണമെന്നാണ് പറയുന്നത്. പക്ഷെ അതല്ലാതെ കണ്ടെത്തിയ ഒരു കാര്യം, എവിടെ പുറത്തെവിടെയുള്ള ഒരു സ്ഥലത്ത് ഒരു ഈ കോഴിയെ വെട്ടുന്ന ആൾ, കോഴി ഇറച്ചിക്കോഴിക്കാരനുണ്ടായിരുന്നു സാറേ, അതിൻ്റെ പേരൊക്കെ ഞാൻ പറഞ്ഞു, ആ കോഴിയുടെ കേട്ടോ, ആ കോഴിയുടെ തല വെട്ടി ഇദ്ദേഹം വെട്ടി ഉടനെ അയാളെ കയ്യിൽ സ്ലിപ്പായി കോഴി പോയി, കോഴി ഓടി നടക്കുകയായിരുന്നു, കോഴിയുടെ തല വെട്ടി തലയില്ലാതെ കോഴി നടന്നുകൊണ്ടിരുന്നു. എന്നിട്ട് ഇയാൾ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടാണ് ഫീഡ് ചെയ്തിരുന്നത്, ബ്രെയിൻ പോയിട്ടും ജീവിച്ചു എന്നത്. അതൊരു ഉദാഹരണം കൊണ്ട് അങ്ങനെ സംഭവിച്ചോളണമില്ല. അതിനുശേഷം കുറെ ആളുകൾ വെട്ടി നോക്കി, പക്ഷെ കോഴിയൊക്കെ ചത്തു. അത് വേറെ വശം, നമ്മുടെ ഈ ഇവിടെ സ്റ്റം, അതായത് നമ്മുടെ മിഡിൽ ഇട ഭാഗം, അവിടെ നിങ്ങളുടെ വരുന്ന സ്റ്റെമ്മാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആൾ. ഉരഗങ്ങൾ തൊട്ട് മനുഷ്യൻ വരെയുള്ള സ്റ്റെമ്മിലാണ് നമ്മുടെ എല്ലാം ഫീഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ പറഞ്ഞ നമ്മുടെ ശുക്ലത്തിലേക്ക് കയറിയ പിന്നെ വൈറസുകൾ അവർ സുഖമായി അവിടെ ഇരിക്കുകയോ ഒന്നും ചെയ്യില്ല. നമ്മുടെ സ്വഭാവമല്ല, വൈറസിന്റെ സ്വഭാവമാണ് അവിടെ ഉണ്ടാക്കുക. ഒരു പ്രോട്ടീനുകളാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ സ്റ്റെമ്മിൽ ഫീഡ് ചെയ്യപ്പെട്ട ജീൻ, ഈ ജീനിൽ എന്താണുള്ളത്? അത്രയും കാലത്തെ എക്സ്പീരിയൻസ് ആണുള്ളത്, അത്രയും കാലത്തെ എന്തൊക്കെ ചെയ്യണമെന്ന്. ബാക്കിയുള്ളത് മുഴുവൻ ഉണ്ടായ ഫ്രണ്ടൽ ക്വാർട്ടർ ആണെങ്കിലും സൈഡ് ഇതാണെങ്കിലും എല്ലാം ഉണ്ടായി വന്നത് പിന്നീട് പിന്നീട് പിന്നീടാണെന്നാണ് ശാസ്ത്രത്തിന്റെ കണ്ടെത്തൽ. ഇപ്പോ നമ്മുടെ ജീനോം നോക്കിയല്ല, മൈക്രോബയോം നോക്കിയാണ് ഇപ്പോഴത്തെ ശാസ്ത്രം ലോകത്തെ കണ്ടെത്തുന്നതും. അതുപോലെ തന്നെ ഇങ്ങനെ കണ്ടെത്തുന്നതെന്ന് പറഞ്ഞു വേറെ ഒന്നും കൂടി പറഞ്ഞുതരാം. രാത്രി ജോലിക്ക് പോകുമ്പോൾ ഒരു 2 പ്രാവശ്യമെങ്കിലും ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടോ അവിടെ? ജോലിക്ക് അല്ലെങ്കിൽ ഒന്ന് പുറത്ത് അത്യാവശ്യമായി പുറത്തു പോകണം, അപ്പൊ 2 പ്രാവശ്യം ബാത്റൂം പോയതിന് ടോയ്ലറ്റ് പോയതിനു ശേഷം മാത്രം പോകുന്ന ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ളവരുണ്ടോ? അതിനെന്താ നമ്മൾ പറയാ? ടെൻഷൻ. ആ അതിനൊരു സിൻഡ്രം പറയും. എന്ത് സിൻഡ്രാ പറയാന്ന് അറിയോ? ഇറിറ്റബിൾ സിൻഡ്രം എന്നാ പറയാ. ബോൾ കേട്ടിട്ടില്ലേ? ഈ ഇറിറ്റബിൾ സിൻഡ്രം ഉണ്ടാക്കുന്നത് നമ്മുടെ ഈ പറഞ്ഞ മൈക്രോബയോട്ടകൾ ആണ്. നമ്മുടെ വയറ്റിലെ ഉള്ള, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ബസ്സിൽ കിടന്നുറങ്ങുന്ന കുറെ ആൾക്കാരുണ്ട്, അടി ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, അങ്ങനെ കുറെ ആളുകളുണ്ട്. ഇതിൽ മിണ്ടാതെ കിടക്കുന്ന ആളുകൾ, അവർക്ക് സ്വസ്ഥവും സുഖമായി ഇരിക്കാനാണ് ആഗ്രഹം. ഏതെങ്കിലും ഒരു വസ്തു നമ്മുടെ ശരീരത്തിലേക്ക് കയറിയാൽ, അതായത് അകത്തേക്ക് നമ്മൾ ഭക്ഷിച്ചാൽ, ശരീരത്തിന് ഈ പനമാരി ട്രിപ്സിനോ പൈപ്സിനോ ഒന്നും ഉപയോഗിച്ച് ദഹിപ്പിക്കാൻ പറ്റാതെ, HCL ഉപയോഗിച്ച് ദഹിപ്പിക്കാൻ പറ്റാത്തൊരു ഘട്ടം വരുമ്പോൾ നമുക്ക് വയറിന് പ്രശ്നമുണ്ടാവും. ആ പ്രശ്നത്തെ പരിഹരിക്കുന്ന മിണ്ടാതെ കിടന്നുറങ്ങുന്ന ഒരു ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ് ആയിരിക്കും നേരെ വന്ന് കയറി ഇവിടെ പണി, ഒന്നുകിൽ നമുക്ക് വയറിളക്കം ഉണ്ടാവും അല്ലെങ്കിൽ നമ്മൾ ഛർദ്ദിക്കും. അങ്ങനെ ചെയ്യുന്നത് ഇവരാണ്. ഇന്ന് ഞാൻ എന്തിനും ഞാൻ ഇപ്പോഴും പറയുന്നത് ബ്രെയിനിന് പങ്കില്ല എന്നല്ല, ബ്രെയിനിന് പങ്കുണ്ട്. പക്ഷെ സെക്കൻഡ് ബ്രെയിൻ എന്നൊരു സാധനവും കൂടി ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്താനാണ് ഇത് അറിഞ്ഞു വരുന്നതാണല്ലോ. പക്ഷെ പലർക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു, കുറെ ആളുകൾക്ക് അറിയാം, അറിയാത്തവരുണ്ടാകാം. ഇപ്പൊ ഞാൻ ആരാണ് എന്ന് നമ്മൾ ഒരു ചോദ്യം നമുക്ക് സൈക്കോളജിയിൽ ചോദിച്ചാലും BA ചോദിച്ചാലും എവിടെ ചോദിച്ചാലും ഞാൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം കൂടി ഉള്ളിൽ ഉണ്ടായിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ഒരു വിഷയം എടുത്തത്. ഞാൻ ആരാണെന്നുള്ള ചോദ്യത്തില് ഞാൻ എന്നൊക്കെ നടക്കും പോലെ ഞാൻ എന്ന് പറഞ്ഞ കുറെ ബാക്ടീരിയ ആണെന്നുള്ള തോന്നൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവും. സാർ പറയൂ. സാർ, അപ്പൊ നേച്ചർ മാത്രല്ല, നർച്ചർ എന്ന് പറഞ്ഞ സാധനം ഇല്ലേ? നർച്ചർ ഒരു പരിധി വരെ ഉള്ളൂ. ഇല്ല എന്ന് പറയുന്നില്ല, ഉണ്ട് സാർ. ആ പറഞ്ഞോളൂ. നാവിന് തരിപ്പ് ഉണ്ടാവുന്ന, നമ്മള് അത് മ്യൂട്ടേഷൻ എന്നാണ് പറയാറ്. അതായത് നാവിലെ സെല്ലുകൾ ഒഴിഞ്ഞു പോവുകയും വീണ്ടും ഉണ്ടാവുകയും ഒഴിഞ്ഞു പോവുകയും ചെയ്യണം. അങ്ങനെ വരാതെ വരുമ്പോ, നമ്മളറിയാതെ സെക്കൻഡുകൾ കൊണ്ട് മ്യൂട്ടേഷൻ ഉണ്ട്, അങ്ങനെ വരാതെ വരുമ്പോഴാണ് നാവിനത് ഉണ്ടാവുന്നത്. ഒന്ന്, രണ്ടാമത് പറഞ്ഞ പോലെ നിങ്ങൾ സ്ഥിരമായി കഴിക്കുന്ന ഏതെങ്കിലും ആഹാരം അലർജി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തരിപ്പ് വരും. അതൊന്നും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ഏതാഹാരം കഴിക്കുന്നത് കൊണ്ടാണോ നോക്കിയാൽ.
ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന പേസ്റ്റ് എല്ലാം അതിന് ബാധകമാണ് കേട്ടോ. എല്ലാവർക്കും എല്ലാം തട്ടിക്കൊള്ളണമെന്നില്ല. ഞാൻ പറഞ്ഞില്ലേ എല്ലാവരിലും മൈക്രോബയോം വേറെ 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 തന്നെയാണ്, ഒന്നല്ല. പ്രകൃതി ചികിത്സയുമായി ബന്ധപ്പെട്ട് മലത്തിന്റെ ഒരു പങ്ക് എന്ന് പറഞ്ഞിട്ട് സാർ അത് പറഞ്ഞിട്ട് തൊട്ടിട്ടേ ഉള്ളൂ, പിന്നെ ബാക്കി പറഞ്ഞിട്ടില്ല. അതിന്റെ സാർ അതെന്തറിയോ, അതിന്റെ പഠനം പൂർണ്ണമായി നടന്നിട്ടില്ല. അത് അന്ന് അവിടെ നിന്നുപോയി. അതിനെ കുറിച്ച് പഠിക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല, പഠനം വന്നിട്ടുമില്ല. പക്ഷെ ഇപ്പൊ ഞാൻ ഇതുമായി കൂട്ടിച്ചേർത്തത് ഈ പ്രകൃതി ചികിത്സയിൽ ഇത് പണ്ട് പറഞ്ഞിരുന്നു. അതായത് അന്നാളന്നിട്ട് മലദ്വാരം വരെ കോടിക്കണക്കിന് അണുക്കൾ ഉണ്ടെന്നും അത് നമ്മുടെ ശരീരത്തിന്റെ ഈ പറഞ്ഞ പോലെ ടെമ്പറേച്ചർ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ദഹന വ്യവസ്ഥയെ സ്വാധീനിക്കുന്നുണ്ട് എന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നു. അതിന്റെ പഠനം അന്ന് അവർ നടന്നിട്ടില്ല, അതുകൊണ്ട് അത് അവിടെ അതിനെക്കുറിച്ചുള്ള വിവരങ്ങളില്ല. ഞാനത് കുറെ അന്വേഷിച്ചു. പക്ഷെ ഇവിടെ ഇതിന്റെ എന്താ പറയാ പഠനങ്ങൾ പരീക്ഷണങ്ങൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ ഈ ഇങ്ങനെയുള്ള പ്രകൃതി ചികിത്സകൾ നമ്മൾ ചെയ്യുമ്പോൾ ഈവൻ ആയുർവേദത്തിലാണെങ്കിൽ പോലും പഴയ കാലങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ വയറ് ശരിക്കും ഒഴിഞ്ഞു പോകാനുള്ള ഒരു പ്രൊസീജിയർ വളരെ കൃത്യമായിട്ട് ചെയ്യും. അതിനവർക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. ഓരോ പ്രോസസ്സ് ചെയ്യുന്നതിന് മുമ്പും അതിന് പിൻപും ഏറ്റവും എളുപ്പമുള്ള ചികിത്സ എന്ന് പറയുന്നത് വയറിനെ ശുദ്ധീകരിക്കുക, നമ്മുടെ ഗട്ടിനെ ശുദ്ധീകരിക്കുക എന്നുള്ള ഒരു പ്രൊസീജിയറാണ്. അതായത് പറഞ്ഞു വന്നപ്പോ തന്നെ ആദ്യം ഇത് അംഗീകരിച്ച് തുടങ്ങുന്നത്, അതായത് മൈക്രോബയോം അംഗീകരിച്ച് തുടങ്ങുന്നത് ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാമായിരിക്കാം. ഒരു ഇടക്കാലത്ത് ഡോക്ടർമാർ വയറിളക്കരുത് എന്ന് പറഞ്ഞു. ആദ്യം നമ്മൾ എന്റെയൊക്കെ പ്രായത്തിലേക്ക് അമ്മ ബാലസുധ എന്ന് പറഞ്ഞ സാധനം തരും, ഞാൻ രണ്ട് തുള്ളി ഇട്ടിട്ട്. അതുകൊണ്ട് ഞാൻ ഇന്നും ചായ കുടിക്കില്ല, കാരണം ഇതിന് മണമാണെങ്കിൽ ആദ്യം വരിക. അപ്പൊ അത് കുടിച്ചാൽ അങ്ങോട്ട് പോകും, അത് പാടില്ല എന്ന് ഒരു ഇതുണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് വയറിളക്കിക്കോളാനുള്ള ഒരു ഇത് പറയാൻ തുടങ്ങി. അതിന്റെ ബേസ് ഇതാണ് എന്നാണ് പറഞ്ഞത്. ആയുർവേദത്തില് സാബു സാറ് പറഞ്ഞ അതിനുള്ള ഒരു എക്സ്പ്ലനേഷൻ ഇതാണെന്ന് തോന്നുന്നു. അതായത് നമ്മളുടെ ശരീരത്തില് മാലിന്യം കെട്ടിക്കിടക്കുമ്പോഴാണ് നമുക്ക് അസുഖം വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ബോഡി ക്ലീൻ ചെയ്യാണ് നമ്മളിപ്പോ വയറിളക്കുമ്പോ ചെയ്യുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് അവര് അതാണ് പ്രാക്ടീസ് ചെയ്യുക അങ്ങനെ, അതായത് അല്ലെങ്കിൽ അതാണ് അവര് ചെയ്യുക അങ്ങനെ. മാഡം ഞാനത് പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്, എന്റെ മോള് ആയുർവേദ ഞാനും ആയുർവേദം പ്രാക്ടീസ് ചെയ്യുന്ന ആള് തന്നെയാണ്. പക്ഷെ ബുദ്ധിമുട്ടുള്ളത് എന്താന്ന് വെച്ചാല് ആളുകളെ അറിഞ്ഞല്ല, ആളുകളുടെ ശരീരപ്രകൃതി അറിയാനോ ഇപ്പൊ വിരേചനം അല്ലെങ്കിൽ നസ്യമാണെങ്കിലും വമനമാണെങ്കിലും നമ്മൾ കൊടുക്കുന്നത് ഇതുപോലെ ശുദ്ധീകരിക്കാനാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ആളുകളെ അറിഞ്ഞു ചെയ്യാനുള്ള ഒരു സംവിധാനം ആയുർവേദത്തിലുണ്ട്. ഒരാൾക്ക് ബോഡി മാസ് ഇൻഡെക്സ് എടുത്താലും അല്ലെങ്കിൽ അയാളുടെ പ്രഷർ എന്തെന്ന് നോക്കാൻ ഇപ്പോഴാണ് ആ സംവിധാനം തുടങ്ങിയിരിക്കുന്നത്, നേരത്തെ അതില്ല. അതുപോലെ എന്ത് നമ്മളിപ്പോ അനസ്തേഷ്യ കൊടുക്കുമ്പോൾ ഒരാൾക്ക് എത്ര കപ്പാസിറ്റി ഉണ്ട് നോക്കാറില്ല. അങ്ങനെ ഹാർട്ട് ബീറ്റ് നോക്കാനോ അല്ലെങ്കിൽ ലങ്സ് കപ്പാസിറ്റി നോക്കാനുള്ള കപ്പാസിറ്റി ഇല്ലായ്മ ആയുർവേദത്തിന്റെ ഒരു പോരായ്മയാണ് എന്ന് വെച്ചാൽ ആയുർവേദം മോശമാണ് എന്നല്ല പറഞ്ഞിരുന്നത്. പ്രകൃതി ചികിത്സയില് ബേസിക് ആയിട്ടുള്ളത് റിമൂവൽ ഓഫ് ടോക്സിൻസ് ഫ്രം യുവർ ബോഡി. അപ്പൊ അവിടെ ഞാന് വർക്കലയില് പ്രകൃതി ചികിത്സ കേന്ദ്രത്തിൽ ഒരു 3 പ്രാവശ്യം പോയിട്ടുള്ളതാണ്. അപ്പൊ ചെയ്യുന്നത് ആ ശരീരത്തിന് ശരീരത്തിലുള്ള കുടിക്കുക, വേർപ്പിക്കുക, അതുപോലെ ആഹാരം വളരെ കുറച്ച് മാത്രം കഴിച്ചിട്ട് പിന്നെ എന്നും ഇനിമ വെക്കുക, അങ്ങനെ ശരീരത്തിന്റെ കംപ്ലീറ്റ് കൺട്രോൾ ചെയ്തിട്ട് ടോക്സിൻസ് റിമൂവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അസുഖം വരത്തില്ല എന്നുള്ളതാണ്. അതായത് എവിടെയെങ്കിലും ഒക്കെ നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള വേസ്റ്റ് പ്രോഡക്ട്സിന്റെ ഡിപ്പോസിറ്റ് കാരണമാണ് രോഗങ്ങൾ ഉണ്ടാകുന്നതാണ് ബേസിക് ക്യാരക്ടർ ബേസിക് ആയിട്ട് അവർ പറയുന്നത്. അപ്പൊ അതനുസരിച്ച് നമ്മള് പിന്നെ വ്രതവും എല്ലാം ചെയ്യുന്നത്. അപ്പം എനിക്ക് വളരെയധികം ഉപയോഗമുണ്ടായിരുന്നു. ഞാൻ അവിടെ പോയി എന്റെ പ്രഷർ പോയി, ഷുഗറിന്റെ ലക്ഷണം ഉണ്ടായിരുന്നു അത് പോയി. കാരണം അത് കഴിഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ ഫുഡിന്റെ കാര്യത്തിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൂടെ ചെയ്തപ്പോഴത്തേക്ക് ഐ എം നോട്ട് യൂസിങ് എനി മിസ്സ്. അപ്പൊ അതാണ് ഇന്നത്തെ കാര്യം. അതെ സാർ, അത് എല്ലാവർക്കും ശരിയായിക്കൊള്ളണമെന്നില്ല. അവിടെയാണ് നമ്മൾ ഇപ്പൊ ആയുർവേദം പരാജയപ്പെട്ട് നിൽക്കുന്നത്. അവിടെയാണ് ഒരാളല്ല മറ്റൊരാൾ, ഒരാളുടേതല്ല വേറൊരാളുടെ ശരീരപ്രകൃതി, അത് തിരിച്ചറിയാനുള്ള സംവിധാനം കൂടി ആയുർവേദത്തിൽ വന്നാൽ ഈ പറഞ്ഞത് എല്ലാറ്റിനും നല്ല വിജയമുണ്ടാകും.
സാർ, ഞാന് സാറിന്റെ അടുത്ത് നേരത്തെ പറഞ്ഞല്ലോ ഞണ്ട് എനിക്ക് അലർജിയാണെന്ന്. പക്ഷെ അതല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ സ്മോഗ് അലർജിയാണ്. മഞ്ഞ് അലർജിയാണ് എനിക്ക്. ഈ അലർജി കൊണ്ട് എനിക്ക് ശരിക്ക് വീസിങ് അടക്കം ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷെ എന്റെ ജീവിതത്തിൽ കുറെ മാറ്റം വരുത്തിയത് കൊണ്ട് അതിനെ ഒരു കീഴ്പ്പെടുത്താൻ, അതായത് അത് വരുന്നുണ്ട് അതിനെന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു കാര്യം എനിക്കറിയാം. സാർ നേരത്തെ പറഞ്ഞതനുസരിച്ച് മഞ്ഞ് എനിക്ക് അലർജി ആണെങ്കിൽ ഞാൻ മഞ്ഞിലൂടെ നടന്നുകൊണ്ട് അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നത് ഒരു നല്ല കാര്യമാണ് സാർ. അപ്പൊ അതിന്റെ മൈക്രോബയോൺ എന്റെ ശരീരത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള പ്രക്രിയ ഞാൻ ധീരമായി നേരിടുകയാണോ വേണ്ടത്? അതിന് മുമ്പോട്ട് പോവാണ് വേണ്ടത്. സാറേ, മഞ്ഞിലൂടെ ഇപ്പോഴും സാർക്ക് നടന്നാൽ വരുന്നുവെങ്കിൽ സാധാരണഗതിയിൽ ഒന്ന് നമ്മുടെ ശരീരത്തിലുള്ള ടെമ്പറേച്ചറിന്റെ അളവ് കുറയുകയും അല്ലെങ്കിൽ നമ്മൾ ശ്വസിക്കുമ്പോൾ ഉണ്ടാകുന്ന മഞ്ഞിന്റെ കണങ്ങൾ, അത് മൂക്കിൽ നിന്നാണെങ്കിലും താഴേക്ക് ലങ്സിലേക്ക് എത്തുമ്പോഴും ഈ പറഞ്ഞ പോലെ ഈസോഫാഗസിലേക്ക് എത്തുമ്പോഴും ഒക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ്. അപ്പൊ അതിനെ മാറ്റിയെടുക്കാൻ പറയുന്നത് അത് ആദ്യം കുറച്ച് മഞ്ഞിലൂടെ, പിന്നെ കുറച്ച് മഞ്ഞിലൂടെ, കുറച്ചും കൂടി അങ്ങനെ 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 അതിനെ മാറ്റിയെടുക്കാൻ കഴിയും. പക്ഷെ എല്ലാവർക്കും കഴിഞ്ഞുകൊള്ളണമെന്നില്ല. കാരണം ഉള്ളിൽ ഈ പറഞ്ഞ പോലെ മൈക്രോബയോമിയ എങ്ങനെയാണ്, അവരുടെ ഹെൽത്തി ആണോ അത് അറിയേണ്ട ഒരു ആവശ്യം കൂടിയുണ്ട്. അത് അതുണ്ടെങ്കിൽ മാറ്റിയെടുക്കാം എന്നും പറയുന്നുണ്ട്. സാർ, സയൻസ് പറയുന്നത് നമ്മുടെ ശരീരത്തിലേക്ക് ഉള്ളിലേക്ക് വായിലൂടെ അല്ലാതെ മറ്റെവിടെ നിന്നും ആകിരണം ചെയ്യാൻ പറ്റില്ല എന്നാണ്. അതായത് മൂർദ്ധാവിൽ നമ്മൾ മഞ്ഞപ്പൊടി, ആസ്നാദിപ്പൊടി വെക്കുന്നു, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ എണ്ണ തേക്കുന്നു. ഇതൊന്നും തന്നെ നമ്മുടെ ശരീരത്തിനകത്തേക്ക് ഒരു കാരണവശാലും വരില്ല എന്നാണ് സയൻസ് പറയുന്നത്. ആയുർവേദം പറയുന്നത് അങ്ങനെയല്ല എന്നാണ്. എന്താണ് ശരിക്കും വസ്തുത? പോവില്ല സാറേ, നമ്മുടെ സ്കിന്നിനകത്തുനിന്ന് അകത്തു കൂടെ ഒന്നും ഉള്ളിലേക്ക് ഇറങ്ങില്ല. അതാണ് നമ്മുടെ സംവിധാനം. ആയുർവേദത്തിൽ മസാജ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പറഞ്ഞ ഓരോ സെല്ലുകളിലും നമ്മൾ എന്ത് ചെയ്യുന്നു, ആ സെല്ലുകളുടെ ടെമ്പറേച്ചറിന്റെ അളവ് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യുന്നു. ഇവിടെ അതായത് അതും ഈ പറഞ്ഞ പോലെ പൂർണ്ണമായല്ല, എല്ലാ സെല്ലുകൾക്കും സ്വന്തമായി ശ്വസിക്കാനുള്ള ക്യാപ്പിലറികളുണ്ട്. ഒരു ശ്വാസനാളം, ഒരു മൂക്ക് എന്നൊക്കെ പറയുന്ന ക്യാപ്പിലറികളുണ്ട്. ഇതിലൂടെ ഈ സെല്ലിലേക്ക് മാത്രം എന്തെത്തും, ഈ ആയുർവേദത്തിന്റെ മെഡിസിൻ കൃത്യമാണെങ്കിൽ അവ ആ സെല്ലുകളിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് മാറ്റം ഉണ്ടാവുക. മറ്റേത് എന്താന്ന് വെച്ചാല് ഒരു പൂർണ്ണ അളവിൽ മസാജ് കൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാവാറില്ല, ഉണ്ടായവരും ഉണ്ട് കേട്ടോ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആ പറയൂ സാർ. അല്ല, ഒരു മിനിറ്റ് സാറേ, ഒരു മിനിറ്റ് സാറേ, ബാബു സാർ, ജയരാം സാർ, ഒരു മിനിറ്റ് ബാബു സാർ. അത് ഏകദേശം ഇല്ല, അത് എനിക്കത് ക്ലിയർ ആയിട്ടില്ല. കാരണം നമ്മളെ മൂർദ്ധാവിൽ പൊടി വെക്കുന്നുണ്ടല്ലോ, പൊടി വെക്കുന്നത് പിന്നെ വെറുതെ ആണോ വെക്കുന്നത്? അതെ സാർ, വെറുതെ ആണെന്നാണ് പറയുന്നത്. അത് ഇറങ്ങില്ല, അകത്തേക്കൊന്നും ഇറങ്ങില്ല. ആ അപ്പോ രോഗിന്റെ സൈക്കോളജി മാത്രമായിരിക്കും നേരം അല്ലേ? അങ്ങനെ അപ്പോൾ മഴ നനഞ്ഞാൽ പനി വരുന്നത്? ആ മഴ നനഞ്ഞാൽ പനി വരും. പനി അവിടെ ഒരു കാര്യം പറഞ്ഞോട്ടെ. അതായത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സാറേ, വരാം. ആരും മഴ നനഞ്ഞു വരും പറഞ്ഞാ ജേക്കബ് സാർ, മഴ നനഞ്ഞാൽ പനി വരുമെന്ന് ഉറപ്പുണ്ടോ? അതെ, നമ്മള് നമ്മുടെ അത് അതേ സൈക്കോളജിയാണ് സാറേ. നമ്മുടെ ചെറുപ്പത്തിൽ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് മഴ നനഞ്ഞാൽ പനി വരും, മഴ നനഞ്ഞാൽ. അത് ഉള്ളിലുള്ളതാണ്, അവിടെ ഇറങ്ങില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം എടുക്കേണ്ട വിഷയമാണ്. മഴ നനഞ്ഞാൽ പനി വരുമോ എന്നുള്ളത് ഒരു ദിവസം എടുക്കേണ്ട വിഷയമാണ്. പനി വരില്ല. എന്തുണ്ടാകും, മഴ ഒരു പരിധിയിലധികം കൊണ്ടായി പറഞ്ഞ പോലെ നമ്മുടെ ടെമ്പറേച്ചർ കുറയുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവും. അത് നമ്മളും ചൂടാക്കി പുതക്കുക ചെയ്ത് നമ്മുടെ ജലദോഷം വരില്ല സാറേ. കുളിക്കുന്നതിനെ കുറിച്ച് നമുക്കൊരു കോൺഷ്യസ് ആണ്, മഴ നനയുന്നതിനെ കുറിച്ച് ഒരു കോൺഷ്യസ്നെസ് ഇല്ല. അല്ലാത്തത് കൊണ്ട് ചിലപ്പോ നമ്മൾ ആഹ്ലാദത്തിൽ കൂടുതൽ നനഞ്ഞു പോകും. പിന്നെ തലയില് പുരട്ടിയാലും ദേഹത്ത് പുരട്ടിയാലും ഉള്ളിൽ പോകത്തില്ല സാറ് പറഞ്ഞു. അപ്പൊ നമ്മുടെ നാട്ടിൽ വൈദ്യത്തിൽ മഞ്ഞപ്പിത്തത്തിന് വെറ്റിലയില് കുറച്ച് മരുന്നൊക്കെ വെച്ചിട്ട് തല പതുപ്പല് വെച്ചിട്ട് വെച്ച് പോകുന്നു.
മഞ്ഞപ്പിത്തം സാർ ഇന്ന് വരെ ഞാൻ ഈ പറയുന്നത് ഇല്ല എന്നല്ല ഉണ്ട് അങ്ങനെ ഉണ്ടെന്ന് ഇന്ന് വരെ കണ്ടുപിടിച്ചിട്ടില്ല അപ്പൊ അതല്ലേ നമുക്ക് പറയാൻ പറ്റൂ സാറേ അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ അതായത് ഞാൻ ഇതിൽ വായിച്ചതാണ് ഒരു ആയുർവേദത്തിന്റെ ഇതിൽ വായിച്ചതാണ് റേഡിയോ ഇതിന്റെ ഇങ്ങനെ തർക്കിക്കുന്നുണ്ട് തൊലിക്ക് താഴോട്ട് ഒന്നും അങ്ങോട്ട് പോകില്ല അതുകൊണ്ട് ആയുർവേദ മരുന്നുകൾ മേളിൽ അപ്ലൈ ചെയ്യുന്നതും വല്ലായ പറയുന്നത് അതിന് റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽസ് കുറെ പിന്നെ മെറ്റൽസ് ആൻഡ് മിനറൽസും ഒക്കെ ചേർത്തിട്ട് ലേപനം നടത്തിയത് കുറച്ച് കഴിഞ്ഞപ്പോ ബ്ലഡിൽ ഉള്ളതായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വായിച്ചത് അതെ വെറുതെ സാർ അങ്ങനെ കയറില്ല സാറേ അല്ല ഒരു മിനിറ്റ് വിജയരാം സാർ എന്തോ പറഞ്ഞു പറയൂ അതെ കെമിക്കൽസ് ത്വക്കിലൂടെ അകത്തോട്ട് കയറില്ല എന്നൊരു ശാസ്ത്രവും പറഞ്ഞിട്ടില്ല ഇഞ്ചക്ഷൻ ചെയ്താൽ കയറും ഒരുപാട് കെമിക്കൽ അല്ല കെമിക്കലുകൾ പുറമെ ലേപനം ചെയ്താൽ തന്നെ ഉദാഹരണത്തിന് ഞാനിപ്പോ ഒരു കെമിക്കൽ പ്ലാന്റില് കെമിക്കൽ ഫാക്ടറികളിലാണ് 38 കൊല്ലം പിന്നെ ജോലി ചെയ്തത് എനിക്കറിയാം കെമിക്കലുകളെ കുറിച്ച് കെമിക്കലുകൾ തന്നെയാണ് ഹെർബൽ ആയിട്ട് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നത് അപ്പൊ കെമിക്കൽ ഞാൻ ഫിനോൾ പ്ലാന്റിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഫിനോൾ എന്ന കെമിക്കൽ നമ്മുടെ ത്വക്കില് ആയിട്ടുണ്ടെങ്കിൽ അത് അകത്തോട്ട് പോകും അത് ബ്ലഡിൽ കലരും അതുപോലെ പല കെമിക്കലുകളും അങ്ങനെയൊക്കെ തന്നെയാണ് അപ്പൊ കെമിക്കലുകൾ ഞാൻ കെമിസ്ട്രി ഗ്രാജുവേറ്റ് കൂടിയാണ് അപ്പൊ കെമിക്കലുകൾ ത്വക്കില് പത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അകത്തോട്ട് പോകില്ല എന്ന് ഒരു ശാസ്ത്രവും പറയുന്നില്ല പറഞ്ഞോട്ടെ സാറേ ഞാൻ പറഞ്ഞോട്ടെ ഒരു കാര്യം ഞാൻ പറഞ്ഞോളൂ അതായത് കെമിക്കൽ ആസിഡ് ആസിഡ് ആണെങ്കിൽ അകത്തേക്ക് പോകും അല്ലാതെ ഒരു കെമിക്കലും സ്കിൻ അകത്തേക്ക് വിടില്ല മുകളിലെ ഈ പറഞ്ഞ പോലെ സ്കിന്നിന്റെ ഓരോ സെല്ലുകളും അലർജി ഉണ്ടാക്കും അല്ല ഒരു മിനിറ്റ് അകത്തേക്ക് ഇറങ്ങാനാണെങ്കിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം നിങ്ങളൊരു 10 മണിക്കൂർ വെള്ളത്തിൽ കിടത്തു നിങ്ങളുടെ ശരീരം വീർക്കണം വീർക്കുവോ നിങ്ങൾ തല മുകളിലിട്ട് 10 മണിക്കൂർ കിടക്കൂ നിങ്ങളുടെ ശരീരം വീർക്കുമെങ്കിൽ നിങ്ങളുടെ ശരീരത്തിനകത്തേക്ക് വെള്ളം കയറുമെങ്കിൽ നിങ്ങൾ പറയാൻ അംഗീകരിക്കും വെയിറ്റ് കൂടും സാറേ വെയിറ്റ് കൂടും അതുപോലെ ഉപ്പുവെള്ളത്തിൽ കിടന്നാൽ വെയിറ്റ് കുറയുകയും ചെയ്യും സാറ് അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്തോളൂ കടലിൽ ഒരു 2 മണിക്കൂർ കിടന്ന് കുളിച്ച് അങ്ങോട്ട് കയറിയിട്ട് വെയിറ്റ് എടുത്ത് നോക്കണം തീർച്ചയായിട്ടും കുറഞ്ഞിരിക്കും സാർ ശാസ്ത്രം വളരെ വ്യത്യസ്തമാണ് അതായത് ത്വക്ക് എന്ന് പറയുന്നത് മെംബ്രെയിൻ ആണ് ആ മെംബ്രെയിൻ പെർമിയബിളും സെമി പെർമിയബിളും അങ്ങനെ പല വ്യത്യസ്ത കാര്യങ്ങളുണ്ട് ചിലതെല്ലാം അകത്തോട്ട് നമുക്ക് എന്തായാലും അത് അത് സാറേ സാബു സാറേ വേറൊരു ദിവസം അത് കൃത്യമായി പറയേണ്ടതാണ് ഇങ്ങനെ പറഞ്ഞ സംശയങ്ങൾ തീരില്ല വളരെ കൃത്യമായി വേറൊരു ദിവസം വെക്കുകയാണെങ്കിൽ അതിന്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി പറഞ്ഞുതരാം എന്താണ് സ്കിൻ എന്നും ശരീരത്തിലെ സ്കിൻ ഉണ്ടായത് എങ്ങനെയാണ് നമ്മള് തുമ്മൽ ഉണ്ടാകുമ്പോഴേ ഉച്ചയില് രാസനാദി പൊടി വെച്ചാൽ തുമ്മിക്കൊണ്ടിരിക്കുന്ന പിള്ളേര് അതിനുശേഷം തുമ്മിയിട്ടില്ല അത് അനുഭവ ശരിയാണ് സാറ് പറഞ്ഞു ശരിയാണ് ശരിയാണ് പറഞ്ഞത് സാറ് പറഞ്ഞത് എങ്ങനെയാണെന്നറിയോ സാറേ അതെ ഈ കുട്ടികള് ഇങ്ങനെ വെള്ളം നമ്മള് സാധനം ഒരു ശബ്ദം ഉണ്ടാക്കില്ല എങ്ങനെ ഞങ്ങളിവിടെ കേട്ടിട്ടുണ്ടോ എക്കള് എക്കള് കേട്ടിട്ടുണ്ടോ സാറേ ഇങ്ങനെ എക്കളെടുക്കുന്ന കുട്ടിയെ ഒന്ന് വിളിച്ചു നോക്ക് ക്ലബ് പോകും അതുപോലെ സാറേ തുമ്മൽ എന്ന സാധനം രാസപ്പെടി വെക്കുന്നത് എനിക്ക് തോന്നുന്നത് ഈ നിറയില് നിറ നമ്മുടെ നിറ ഇത്തിരി ഒരു സെൻസിറ്റീവ് പാർട്ടാണ് അത് അങ്ങോട്ട് ഇറങ്ങില്ല ഒന്നും ഇറങ്ങില്ല എന്ന് പറഞ്ഞാൽ ശരിയാവൂന്ന് എനിക്കറിയില്ല പക്ഷെ രാസനാദി പൊടി തിരുമുമ്പോ ചില ആളുകള് കുറച്ച് സെൻസിറ്റീവ് ആയിരിക്കും തണുപ്പിന് അപ്പൊ രാസനാദി പൊടി നമ്മള് തിരുമ്പുമ്പോ ആ അതങ്ങോട്ട് ഡ്രൈ ആയിട്ട് വരികയാണ് ചെയ്യണം ആ ഏരിയ നമ്മളിപ്പോ കുട്ടികള് പ്രസവിച്ചു കഴിഞ്ഞാൽ തലയുടെ സെന്റർ വളരെ സോഫ്റ്റ് ആണ് അവരുടെ ഇങ്ങനെ അപ്പൊ പിന്നെ പറയുന്നുണ്ട് മരിക്കുമ്പോ നമ്മുടെ ആത്മാവ് പുറത്തേക്ക് പോകുന്നു നിറയിലെ അതിക്കോടി കൂടിയാണെന്നും പറയുന്നുണ്ട്
അപ്പൊ ആ അതില് നമ്മൾ ഇത്തിരി പൊടി തിരുമ്പുമ്പോള് ദ്രാസ്നാദി പൊടി തിരുമ്പുമ്പോ നമ്മൾ ആ ഇത് ഡ്രൈ ആക്കാണ്. ആ കുട്ടിത്തിരി നമ്മുടെ കുട്ടിത്തിരി സെൻസിറ്റീവ് ആയിരിക്കും തണുപ്പിന്. അതാണ് രാസ്നാദിപ്പൊടി ചെയ്യുന്നത്. രാസ്നാദിപ്പൊടി ഇല്ലാത്തപ്പോ പൗഡർ ഇടും ചിലര്. പിന്നെ ചിലര് ആ പൊടി തുമ്മലുണ്ടാക്കും എന്ന് പറഞ്ഞിപ്പോ മോഡേൺ അമ്മമാര് ചിലര് സമ്മതിക്കില്ല, ഇടാനായിട്ട് സമ്മതിക്കില്ല. പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ഒന്നും അങ്ങോട്ട് ചെല്ലില്ല എന്ന് പറഞ്ഞാൽ ശരിയാവോന്ന് എനിക്കറിയില്ല. എന്താന്ന് വെച്ചാല് നമ്മള് എണ്ണകള് ചില എണ്ണ നമുക്ക് എല്ലാവർക്കും എല്ലാ എണ്ണയും പിടിക്കില്ല. ചിലർക്ക് ആ എണ്ണ പിടിക്കാതെ തന്നെ, അല്ലെങ്കിൽ വളരെ തണുപ്പുള്ള ഒരു എണ്ണ നിങ്ങൾ തേച്ചിട്ടുണ്ടെങ്കിൽ ചിലർക്ക് അതുകൊണ്ട് തന്നെ പല്ലുവേദനയും ചെവി വേദനയൊക്കെ വരും. അപ്പോ ഫുള്ള് നമ്മുടെ ശരീരത്തിലേക്ക് ഇറങ്ങില്ല എന്ന് പറയാ, അത് അല്ലെങ്കിൽ പറയാൻ നമ്മള് ശരിയാണോ എന്ന് അറിയില്ല. ഈ ഒരു ചോദ്യത്തിന് എന്റെ ഒരു ഉത്തരം കൊണ്ട് നിങ്ങളെ ഒരു ചോദ്യത്തിന് ഇപ്പൊ മാഡം പറഞ്ഞ പോലെ വത്സരാമന്റെ ഒരു ചോദ്യത്തിന് എന്റെ ഒരു ഉത്തരം കൊണ്ട് മാഡത്തിന് തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. അതിന്റെ സയൻസ് ഞാൻ കൃത്യമായി പറഞ്ഞു തന്നാൽ മാഡത്തിന് മനസ്സിലാവും ഇതാണ് എന്ന്. അതിനൊരു ഒരു ഒറ്റ വാക്കോ ഉത്തരമോ അങ്ങനെ പറഞ്ഞാൽ അത് മനസ്സിലാവില്ല. അത് മനസ്സിലാവാത്തതിന്റെ കാരണം ഞാനും അങ്ങനെ ആയിരുന്നു മാഡം. ഞാൻ ആയുർവേദ തെറാപ്പിസ്റ്റാണ്, ഫിസിയോ തെറാപ്പിസ്റ്റാണ്, DAM ആണ്, മോൾ ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ ആയുർവേദവുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ എനിക്കറിയാം. ഞാൻ ചികിത്സ ചെയ്യുന്ന ആളാണ്. എന്താണ് ആയുർവേദം ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത് എന്ന് എനിക്കറിയാം. അപ്പൊ എന്തുകൊണ്ടാണ് ഈ 101 ആവർത്തിച്ച എണ്ണ തലയിൽ പറ്റുമ്പോ പെട്ടെന്ന് ഉറക്കം വരുന്നത്? സാർ ഞാനത് ഒരു ദിവസം പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ ഒരു മണിക്കൂർ എനിക്ക് കിട്ടിയാലേ മനസ്സിലാവുള്ളൂ, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. സാറിനോട് ഞാൻ ഒരു കാര്യം കൂടി പറയാണ്, ഒരു കാര്യം കൂടി ഞാൻ സാറിനോട് പറയാം. ഉണ്ണികൃഷ്ണ സാറിനോട് ആയുർവേദത്തിന് സാറ് പറഞ്ഞല്ലോ കുറെ ശരിയാണ്. ആയുർവേദത്തിന് കുറെ കാര്യങ്ങൾ അല്ല, ആയുർവേദത്തിന്റെ അല്ലെങ്കിൽ ഒരു പോരായ്മ കുറെ കാര്യങ്ങളതിന് സയന്റിഫിക്കലി പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് അതിന്റെ കോസും എഫക്ടുകളും. പക്ഷേ ഞാൻ വിചാരിക്കണോ ഇത് എന്താണ് ബയോടെക്നോളജി അല്ലെങ്കിൽ മോളിക്കുലർ ബയോളജി ടൂൾ ഉപയോഗിച്ച് വരും കുട്ടി എന്താണ് ബ്രൈറ്റ് സ്റ്റുഡൻസ് അല്ലെങ്കിൽ ബ്രൈറ്റ് ആയുർവേദിക് സ്റ്റുഡൻസ് ആ ലെവലിലേക്ക് എത്തും, അല്ലെങ്കിൽ മോഡേൺ ടെക്നോളജിയും കൂടിയും ഉപയോഗിച്ചുകൊണ്ട് ആ ലെവലിലേക്ക് എത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വരട്ടെ, വരണം, അത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം, അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങള് പറയുന്നതിനോട് ഞാൻ എതിരെയല്ല. ഞാനിപ്പോ ഞാൻ ഒരു ചോദ്യം ചോദിച്ചാൽ നിങ്ങള് അച്ഛനും അമ്മയ്ക്കൊക്കെ ബലിയിടാറുണ്ടോ? ബലിതർപ്പണം നടത്താറുണ്ടോ? കേട്ടോ മാഡം, അങ്ങനെ ചടങ്ങുണ്ടോ നിങ്ങളവിടെ? അതെ, ബലിയിടുന്നുണ്ട്, ബലിയിടുന്നുണ്ട്. അപ്പൊ ബലിയിടുമ്പോ എങ്ങനെയാണ്, തലയൊക്കെ നനച്ച് ഈറനായിട്ടാണോ ബലിയിടാറ്? ഈ കൊറേ കാര്യങ്ങൾ ഞാൻ സാറിന്റെ അടുത്ത് പറയാ. കൊറേ മാഡം, മാഡം പ്ലീസ് അങ്ങ് മുങ്ങി, മാഡം മുങ്ങി വന്ന് ഈറനായിട്ടാണോ ബലിയിടാറ്, ബലിതർപ്പണം നടത്താറ്? അല്ല, ഇപ്പോഴത്തെ പ്രാക്ടീസില് നമ്മള് കുളിച്ചു പോയിട്ട്, വീട്ടിൽ നിന്ന് കുളിച്ചു പോയിട്ട് നമ്മള് അവിടെ എന്താ പറയാ, ഈ ഒരു പ്രോസസ് മാത്രം. പണ്ട് എങ്ങനെയായിരുന്നു മാഡം ഈറനായി നിന്നിട്ടായിരുന്നോ ചെയ്തിരുന്നത? പണ്ട് എന്താണ് പറയാ, തലയൊന്നും തോർത്താതെ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. അല്ല സാറിപ്പ എന്താണ് പറയാന്ന് വിചാരിക്കണേ? ഞാൻ മാഡം, പറയുന്നതോട് യോജിക്കുന്നു. ഞാൻ നേരത്തെ മാഡം രാസനാദിപ്പുറയുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോ പറയാണ്, പനിയുടെ കാര്യം പറഞ്ഞപ്പോ പറയാണ്, ഞങ്ങള് ബലികർമ്മം, സാധാരണ ഹിന്ദുക്കൾ ബലികർമ്മം ചെയ്യുന്ന സമയത്ത് ഈറനായിട്ട് മുടിയൊന്നും നനയ്ക്കാതെ അല്ല തുടയ്ക്കാതെയാണ് ബലികർമ്മം. ഏകദേശം ഒരു അരമണിക്കൂറോളം കർമ്മങ്ങൾ ഉണ്ടാവും, അത് കഴിഞ്ഞു വന്നാൽ അവർക്ക് പനിയോ ജലദോഷമോ ഉണ്ടാവാറില്ല. അങ്ങനെയാണെങ്കിൽ ഈ വെള്ളമൊക്കെ ഇറങ്ങി താഴത്തേക്ക് എത്തേണ്ടതല്ലേ എന്നാണ് എന്റെ ചോദ്യം. സാറ അതെല്ലാം ഒരു എന്താ പറയാ, ആളുകളുടെ നേച്ചർ അനുസരിച്ചാണ് ഇങ്ങനെ കുറച്ച് നമ്മൾ. യെസ് മാഡം, അത് തന്നെയാണ് പറയുന്നത്, അത് തന്നെയാണ് മാഡം ഞാനും പറയുന്നത്. ആളുകളുടെ നേച്ചർ അറിഞ്ഞാണ് ഇപ്പൊ ചികിത്സ ചെയ്യേണ്ടത്. അലോപ്പതി ആളുകളുടെ നേച്ചർ അറിഞ്ഞ് ഒരു 100 ആളിൽ പരീക്ഷിച്ച് 99 ആളിൽ വിജയിക്കുന്ന മരുന്നുകൾ മാത്രമാണ് പ്രയോഗിക്കുന്നത്. ആയുർവേദത്തിന് മാറ്റം വന്നിട്ടേ ഇല്ല, നൂറ്റാണ്ടുകളായിട്ട് അതേ മരുന്നുകൾ എല്ലാവരിലും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഗുണം ചെയ്യുന്നോ ദോഷം ചെയ്യുന്നോ എന്നൊന്നും അല്ല പറയുന്നത് കേട്ടോ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഞാൻ അവതരിപ്പിക്കണമെങ്കിൽ എനിക്ക് കുറച്ച് സമയം തന്നാല്. സാറ് അടുത്ത ഞായറാഴ്ച 6 മണിക്ക് ഈ വിഷയമായിട്ട് വെക്കാം. ഹലോ സാറേ,
അടുത്ത ഞായറാഴ്ച രാസനാഥിപ്പൊടി തലയിലിട്ടാ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് മാത്രം എടുത്താൽ മതി. ഇല്ല അത് ഈ ഒരാഴ്ച പരിശോധിച്ചോളുക. ഈ ഒരാഴ്ച നിങ്ങൾക്ക് അന്വേഷിക്കാം. എനിക്ക് ഒരു ഗുണം കിട്ടിയ എന്തായാലും ചർച്ച കൊണ്ട് എല്ലാവരും ഒന്ന് വന്നു അല്ലേ സാബു സാറെ. അങ്ങനെയല്ല, ഒരു കോൺഫ്ലിക്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഉണർന്നു കൊടുക്കല്ലേ. അതെ നല്ല വൈദ്യന്മാര് ഇപ്പോഴത്തെ മോഡേൺ ടെക്നിക്കാണ് ഉപയോഗിക്കാറ്. അഷ്ട പരീക്ഷണങ്ങളിലൂടെ നല്ല രീതി ആളിന്റെ സ്വഭാവവും രീതിയും രോഗത്തിന്റെ വ്യത്യാസവും മനസ്സിലാക്കി ചികിത്സിക്കാൻ പറ്റും. അല്ലാതെ കോമൺ ആയിട്ട് ഒരു മരുന്ന് കൊടുക്കുകയല്ല അവർ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ജേക്കബ് സാർ പറഞ്ഞോളൂ. ജേക്കബ് സാറാണ് ഇപ്പൊ പറഞ്ഞത്. ഈ അറിവ് നമ്മളുടെ ഈ അറിവ് കൊണ്ട് നമുക്ക് അതിനെ എങ്ങനെയാ ഉപകാരപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്? ബയോം എന്ന് പറയുന്ന ഈ അറിവ് കൊണ്ട് നമുക്ക് എങ്ങനെയാണ് അതിനെ ഉപകാരപ്രദമായിട്ട് നമ്മൾ എങ്ങനെയാ അതിനെ ഉപയോഗിക്കേണ്ടത്? സാറിപ്പോ ആയുർവേദം, ഹോമിയോ, അലോപ്പതി എന്നൊക്കെ പറഞ്ഞില്ലേ, നമ്മൾ പണ്ട് വിചാരിച്ചിരുന്നത് അതുപോലെയുള്ള വ്യത്യാസങ്ങളാണ് ഇതിന് വരുന്നത്. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് മുഴുവൻ നമ്മളാണെന്ന് വിചാരിച്ചിരുന്ന ഒരു കാലത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത് തലച്ചോറാണെന്ന് കണ്ടെത്തിയ ഒരു കാലത്തിൽ നിന്ന് നമ്മുടെ തലച്ചോറിനൊരു ഭാഗമേ ഉള്ളൂ, ബാക്കി മുഴുവൻ ഈ പറഞ്ഞ പോലെ സൂക്ഷ്മ ജീവികളാണ് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പൊ ഈ പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് നമ്മുടെ പരിണാമം എന്നൊരു വിഷയം എടുത്താൽ നമുക്കറിയാൻ കഴിയും. സമീപ തൊട്ട് ഒറ്റ ഒരു ഏകദേശ ഏകകോശ ജീവി തൊട്ട് ഇവിടേക്ക് നമ്മൾ എത്തിയതിന്റെ പുറകിലെ കാരണം ഈ പരിണാമമാണ് ഈ മൈക്രോബ്. അപ്പൊ ഈ മരണമില്ലാത്ത ബാക്ടീരിയയും വൈറസുകളും തന്നെയാണ് നമ്മുടെ ശരീരത്തിലെ പല കാര്യങ്ങളും തീരുമാനിക്കുന്നത്. പലതും എല്ലാം എന്നും പറയുന്നില്ല, അതിനെല്ലാം എക്സ്റ്റൻഷൻസ് ഉണ്ട്, എല്ലാറ്റിനും എന്തുണ്ട് കണക്ഷൻസും ഉണ്ട്. അപ്പൊ അങ്ങനെ മൈക്രോബയോം എന്നൊരു സംവിധാനം തിരിച്ചറിയുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഇതിനെ സ്വീകരിക്കാം. നിങ്ങൾക്ക് ഭക്ഷണം എങ്ങനെ കഴിക്കണമെന്ന് സ്വീകരിക്കാം, നിങ്ങളുടെ ജീവിത രീതി എന്താക്കണമെന്ന് നിങ്ങൾക്ക് സ്വീകരിക്കാം, നിങ്ങള് ഞാൻ എന്താണ് എന്നുള്ള ഒരു ചിന്ത നിങ്ങളിൽ ഉണ്ടാകാം. ഈ പറഞ്ഞ പോലെ വേറൊന്നും പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞതിന് ചർച്ച മാറിപ്പോവും, അതുകൊണ്ടാണ് ഞാൻ അതിനെ കുറിച്ച് പറയാത്തത്. എന്നാലും പറയാം, ആന്റിബയോട്ടിക്കുകൾ നമ്മുടെ ശരീരത്തിലെ ബയോട്ടിക്കുകളെ ഇല്ലാതാക്കുന്നുണ്ട്, നല്ലതും ചീത്തയുമായ എല്ലാത്തിനെയും ഇല്ലാതാക്കുന്നുണ്ട്. എന്ന് വെച്ചിട്ട് ആന്റിബയോട്ടിക് ചെയ്യാൻ പാടില്ല എന്നല്ല, ആന്റിബയോട്ടിക് ചെയ്യേണ്ടടുത്ത് ചെയ്യുക തന്നെ വേണം. അത് ചെയ്തിട്ട് നമ്മൾ ബയോട്ടിക്കുകളെ വളർത്താനുള്ള സംവിധാനം ഉണ്ടാക്കിയെടുക്കണം. പ്രകൃതി ജീവനത്തിൽ ഇതാണ് സാറേ പറയുന്നത്. ഈ ആന്റിബയോട്ടിക്സ് ആണ് ഇന്നത്തെ രോഗങ്ങളുടെ എല്ലാം അടിസ്ഥാന കാരണം, പുതിയ പുതിയ രോഗങ്ങൾ ഉണ്ടാക്കാൻ. സാറേ 1840 ശേഷം ആന്റിബയോട്ടിക്കുകൾ കണ്ടെത്തിയിട്ടില്ല. ഏറ്റവും ലാസ്റ്റ് കണ്ടുപിടിച്ചാൽ പെൻസിലിൻ, അവിടെ നിന്നു. അതിന് കാരണം ഇത് തന്നെയാണ്, പിന്നെ ആന്റിബയോട്ടിക് ഉണ്ടായിട്ടില്ല. ഈ പുതിയ കമ്പനികൾ കണ്ടുപിടിക്കുന്ന മരുന്നുകളോ ആന്റിബയോട്ടിക് ഇല്ല സാറേ. ആന്റിബയോട്ടിക്സിന് പകരം വേറെ കെമിക്കൽസ് ടാബ് രൂപത്തിൽ തരുന്നതല്ലേ, അതൊക്കെ പഴയ കോമ്പിനേഷൻ വെച്ച് തരുന്നത് മാത്രമാണ്. പണ്ടത്തെ ഇഞ്ചക്ഷൻ വളരെയധികം ഡോസ് കുറച്ചാണ്, കണ്ടുപിടിച്ചിട്ടേ ഇല്ല, അതിനുശേഷം കണ്ടുപിടിച്ചിട്ടില്ല, പഴയ സാധനം വെച്ച് തന്നെയാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ഉണ്ണികൃഷ്ണ സാറിന്റെ നമ്പർ ഒന്ന് അറിയാൻ താല്പര്യം. അലോപ്പതിയിൽ കണ്ടുപിടിക്കുന്ന മരുന്നുകൾ കുറെ കഴിയുമ്പോൾ ശരീരത്തിന് ദോഷമാണെന്ന് മനസ്സിലാക്കും. ആയുർവേദത്തിന്റെ ഒന്നും തന്നെ ഇതുവരെ മോശമാണെന്ന് മനസ്സിലാക്കി കളയുകയും ചെയ്ത് നിർത്തുകയും ചെയ്തിട്ടില്ല. അത് വാസ്തവ. അത് ഏതാണ് സാറെ നല്ലത്? അപ്പോ ഇത് നമുക്ക് കുഴപ്പമാണ് എന്ന് കണ്ടെത്തി മാറ്റുന്നതാണോ, ഒരു പരീക്ഷണം നടത്താതെ ഇത് കുഴപ്പമില്ലാതെ പറഞ്ഞ് കൊണ്ടു നടക്കണം? പരീക്ഷണം നടത്തി നോക്കണം. ആരും പരീക്ഷണം നടത്തുന്നില്ല, അതാണ് സാറേ വിഷയം. അത് തന്നെയാണ് വിഷയം, അങ്ങനെ നടത്താത്തതാണ് പ്രശ്നം. അത് ആയുർവേദം ചെയ്യാത്തതുകൊണ്ടാണ് ആയുർവേദത്തോടുള്ള ചെറിയൊരു ഒരു ഒരു വിഷമമുള്ളത്. മറ്റവിടെ അത് നടത്തുന്നുണ്ട്, നടത്തിയതിനു ശേഷം അത് ശരിയല്ല എന്ന് തോന്നുമ്പോൾ മാറ്റുന്നുണ്ട്. സാറേ ഉണ്ണികൃഷ്ണ സാറേ ഒരു സംശയം നോക്കട്ടെ, ഇപ്പൊ ഈ ആയുർവേദത്തിൽ സ്റ്റിറോയിഡ് പോലുള്ള മരുന്നുകളുടെ ഒരു സാഹചര്യം കൂടി വരുന്നതായിട്ടുള്ള ഒരു പഠനമുണ്ടല്ലോ സാറേ. അത് ആയുർവേദം അല്ല സാറേ, അത് ആയുർവേദം സിദ്ധയാണ് സാറേ. ഇപ്പോഴുള്ള ആയുർവേദ മെഡിസിൻസ് എന്ന് പറഞ്ഞാൽ അതിന്റെ അകത്ത് ഈ സ്റ്റിറോയിഡിന്റെ ഇഫക്ട് കൂടുതൽ വരുന്നില്ലേ?
അതായത് സ്റ്റിറോയിഡ് സ്റ്റിറോയിഡ് അല്ല സാറേ വരുന്നത്, സിദ്ധയിലാണ് സ്റ്റിറോയിഡ് ഉള്ളത്. അല്ല സിദ്ധ എന്ന് പറഞ്ഞാൽ ആയുർവേദം അല്ലേ? അല്ല അല്ല, സിദ്ധ വേറെ. സിദ്ധ വെറും ഭസ്മവും സിന്ദൂരങ്ങളും മാത്രം ഉണ്ടാക്കുന്നതാണ് സിദ്ധ. ആയുർവേദം സമൂലം പറിച്ചെടുത്ത് കഷായം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഗുളികയിലേക്ക് എത്തി നിൽക്കുന്നുണ്ട്. അതാണ് ആയുർവേദത്തിന്റെ പുരോഗമനം എന്ന് പറയുന്നത്. ഇനി എന്താണ് ആയുർവേദം മരുന്ന് സ്ഥിരമായി കഴിച്ചാൽ ഉണ്ടാകുന്ന കുഴപ്പം കൂടി പറഞ്ഞുതരാം. പണ്ട് കഴിച്ചാൽ കുഴപ്പമില്ല, ഇപ്പൊ നമ്മൾ കുപ്പികളിലാക്കി ഒരു വർഷം രണ്ടു വർഷം വരെ കേടുകൂടാതെ സൂക്ഷിക്കുന്നുണ്ട്. അതിലുപയോഗിക്കുന്ന പ്രിസർവേറ്റീവ്സ് നമുക്ക് പ്രശ്നമാണ്. അതാണ് ദോഷം ചെയ്യുന്നത്. അതാണ് ഏറ്റവും വലിയ. അന്നന്ന് മൺകലത്തിൽ കഷായം വെച്ച് കഴിച്ചാൽ ദോഷമില്ല, അന്നന്ന് മൺകലത്തിനകത്ത് കഷായം വെച്ച് കഴിച്ചാൽ ഒരു ദോഷവും. അതെ, ഏഴു ദിവസത്തിൽ കൂടുതൽ നിൽക്കില്ല. ബെൻസോയിക് ആസിഡ് ചേർത്ത് ഏഴു ദിവസം കഴിഞ്ഞാൽ കേട് വന്നു പോകും സാധാരണ മരുന്ന്. അപ്പൊ പണ്ട് കഴിച്ചിരുന്നു എങ്കിൽ ആ പണ്ട് കഴിച്ചിരുന്നത് പ്രിസർവേറ്റീവ് ഇല്ലാതെയാണ് കഴിച്ചിരുന്നത്. കേടുകൂടാതെ സൂക്ഷിക്കാൻ ആയുർവേദം ഉപയോഗിക്കുന്ന പ്രിസർവേറ്റീവ്സ് മുഴുവൻ നമുക്ക് പ്രശ്നം. നമ്മുടെ ലിവറിന് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, അബ്ഡമിന് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. പണ്ടത്തെ കുറുന്തോട്ടി ഇപ്പോഴത്തെ കുറുന്തോട്ടി ഇവിടെ വളരുന്ന മണ്ണിൽ വരുന്ന സാധനങ്ങളും കണ്ടന്റ് തമ്മിൽ വ്യത്യാസമില്ല. അപ്പൊ കുറുന്തോട്ടി നീര് ഇവിടെ വളരുന്നതും മലയിൽ വളരുന്നതും ഒരു വേറെ സ്ഥലത്ത് വളരുന്നതും തമ്മില് പിന്നെ അതിന്റെ അകത്തുള്ള കണ്ടന്റ് ഒക്കെ വ്യത്യാസമായിരിക്കത്തില്ല സാറേ. ആ ഭൂമിയിലുള്ളതല്ലേ വലിച്ചെടുക്കുന്നത്. അപ്പൊ അത് സെപ്പറേറ്റ് ചെയ്യാതെ സമൂലം ഇടുമ്പം ആവശ്യമില്ലാത്തതോ നമുക്ക് അപകടകരമായിട്ടുള്ള സാധനങ്ങളും കൂടെ അതിന്റെ കൂടെ കഷായത്തിൽ വരത്തില്ലേ സാറേ? വരും വരും. അല്ല, അതിനകത്ത് ശത്രുവും മിത്രവും ഉണ്ടല്ലോ. വേണ്ടുന്നതിനെ ഇല്ലാതാക്കാൻ മറ്റുള്ള ചില മരുന്നുകളുണ്ട്. ഞാന് നമുക്ക് സാധാരണഗതിയിൽ സിമ്പിളായി പറയാവുന്ന ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചക്ക, മാങ്ങ, തേങ്ങ അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഭക്ഷിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടോ? സീസൺ കേട്ടോ, സീസൺ അല്ലാതെ അല്ല, സീസണൽ കഴിച്ചാൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടോ? അതിനകത്ത് പല ഘടകങ്ങളും ഉണ്ട്. പല ഘടകങ്ങളും ഉണ്ട്. സീസണിൽ കഴിച്ചാൽ ചക്ക ഉണ്ടാക്കുന്ന കാലത്ത് ചക്ക കഴിച്ചാൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ടോ? സ്വാഭാവികമായി കാണത്തില്ല സാർ. കാണില്ല. മാങ്ങ ഉണ്ടാകുന്ന കാലത്ത് മാങ്ങ കഴിച്ചാൽ ഉണ്ടാവില്ല. മാങ്ങ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്ന ഒരു സീസൺ, ആ സമയത്ത് മാങ്ങ കഴിച്ചാൽ ഉണ്ടാവില്ല. അപ്പോ അതുപോലെയാണ് ഒരു നാട്ടിൽ ഉണ്ടാകുന്ന മരുന്നേ ആ പ്രദേശത്തെ ആളുകൾക്ക് ഉപകാരപ്രദമാവുള്ളൂ. മലയിലുള്ള കുറുന്തോട്ടി നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചാൽ പ്രശ്നമാണ്. അതായത് അന്യനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അത് അവിടുത്തെ സാഹചര്യവുമായി ചേരേണ്ടതാണ്. അതിന് മാറ്റം വരുത്താൻ ഉപയോഗിക്കുന്നതാണ് പ്രിസർവേറ്റീവ്സ് ആണെങ്കിലും അല്ലെങ്കിൽ വേറെ ചില ചേരുവകൾ ചേർക്കും. ഈ ചേരുവകൾ ഇപ്പൊ രണ്ട് നമ്മൾ സാധാരണഗതിയിൽ പറയും, ധന്വന്തരം തൈലവും കർപ്പൂരാദിയും കൂടി ചേർക്കാൻ പറയും, അല്ലെങ്കിൽ കൊട്ടൻ ചുക്കാദിയും കർപ്പൂരാദിയും കൂടി ചേർക്കാൻ പറയും. എന്നിട്ട് എന്താ ഈ കൊട്ടൻ ചുക്കാദിയും കർപ്പൂരാദിയും കൂടി ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു റിയാക്ഷനെ കുറിച്ച് നമുക്ക് പഠനങ്ങളില്ല. ചിലർക്ക് അതുകൊണ്ട് റിസൾട്ട് കിട്ടുന്നുണ്ട്, ചിലർക്ക് കിട്ടുന്നില്ല. സാറേ, ഈ ആപ്പിളും മുന്തിരിയൊക്കെ നമുക്ക് പറ്റുന്നതാണോ അന്നേരം? എന്താ സാറേ? ആപ്പിളും മുന്തിരിയും ഒക്കെ നമുക്ക് പറ്റുന്നതാണോ? ഇല്ല, അത് തന്നെയാണ് ഈ മൈക്രോബയോളജി, അത് തന്നെയാണ്. അത് നമ്മൾ സ്ഥിരം കഴിച്ച് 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 വരുമ്പോ നമ്മൾ അതുകൊണ്ടൊക്കെയാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. സീസൺ അല്ലാത്ത ഭക്ഷണം നമുക്ക്, അതെ, ഇപ്പൊ സാറ് നേരത്തെ ആരവിടെ പറഞ്ഞ പോലെ ഞണ്ട് കഴിക്കുമ്പോ പ്രശ്നം ഉണ്ടാവണമെന്ന് പറയുന്നില്ല, അത് തന്നെയാണ് പ്രശ്നം. ഞണ്ട് മനുഷ്യൻ കഴിക്കേണ്ടതല്ലെന്ന് അർത്ഥം അല്ലേ? അതെ, അത് മനുഷ്യന്റെ ആഹാരമല്ല, ബൈബിളിൽ അത് പാടില്ല എന്ന് വിലക്കിയിട്ടുണ്ട്. ഞണ്ട് മാത്രമല്ല ശരിക്കും മാംസം, മത്സ്യം ഇതൊന്നും നമ്മൾ കഴിക്കാനുള്ള ബയോളജിക്കൽ മനുഷ്യൻ പൂർണ്ണമായ സസ്യബുക്കാണ്. മനുഷ്യൻ പൂർണ്ണമായ സസ്യബുക്കാണ്. അതനുസരിച്ചാണ് മനുഷ്യന്റെ ശരീര അവയവങ്ങൾ എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അവിടെ പറഞ്ഞ നമുക്ക് വീണ്ടും വീണ്ടും നമ്മുടെ ചർച്ച നീണ്ടു പോകും. അടുത്താഴ്ചയൊക്കെ, കാരണം മനുഷ്യൻ മിശ്ര ബുക്കാണ്. സാറേ ആദ്യം മനുഷ്യൻ ആരാ സാറേ? അതെ സാറേ, നമ്മുടെ ആദിമ മനുഷ്യൻ ആരാ സാറേ? അയാൾ എവിടെ താമസിച്ചിരുന്നു, ആരായിരുന്നു? സാറേ ക്ലിയർ ആയില്ല. മാംസം കഴിക്കുന്ന പച്ച മാംസം കഴിക്കുന്നില്ലല്ലോ മനുഷ്യൻ, മസാല ചേർത്തിട്ട് മാത്രമേ കഴിക്കുന്നു.
അത് നാക്കിന് വേണ്ടിയാ, മസാല നാക്കിന് വേണ്ടിയാ. നമ്മുടെ ഹോമിയോ സാപ്പിയൻസ് സാപ്പിയൻസ് പറഞ്ഞ നമ്മുടെ ആദിമ മനുഷ്യൻ തൊട്ട് നമ്മൾ ഒരു ഒരു എന്താ പറയാ കൊറേ കാലം നമ്മൾ ഉപയോഗിച്ചിരുന്നത് മുഴുവൻ പഴവും മാംസവും തന്നെയാണ്. അതിൽ എവിടെയോ ഒരു കാട്ടുതീ പിടിച്ചപ്പോ കിട്ടിയ ഒരു മാംസത്തിന്റെ ടേസ്റ്റാണ് പിന്നെ നമ്മൾ കല്ലുകൊണ്ട് തീ കണ്ടുപിടിച്ചതും അവിടുന്ന് നമ്മൾ എന്താ പറയാ ബന്ധ ആഹാരം കഴിക്കാൻ തുടങ്ങി. കാരണം അതൊക്കെ വലിയ കഥയാ, ഒരുപാട് പറയാനുണ്ട്. ചിരിയെ കുറിച്ച് പറയും, മനുഷ്യനെ ചിരിക്കാൻ കഴിയുന്നു എന്തായാലും കാര്യം അറിയോ. അങ്ങനെ സ്പെസിഫിക് ആയി നമുക്ക് പറയാൻ കഴിയില്ല സാറേ. നമ്മളിൽ ക്രോമസോം അവരിലുണ്ട്, അതായത് നമ്മളിലിപ്പോ ഒരു എക്സാമ്പിൾ 50 ഉണ്ടെങ്കിൽ അവരിൽ ഒരു 40 ഉണ്ടെന്ന് സാമ്യം പറയണമെന്നേ ഉള്ളൂ. അതെ അതെ, അവിടെ നിന്ന് ഇങ്ങോട്ട് ചിമ്പാൻസി ഒറാങ്കുട്ടാൻ ഒക്കെ വന്നിട്ടുണ്ട്. പെരങ്ങനിൽ നിന്നൊക്കെ കേറി സംസാരിക്കാൻ കഴിവുള്ള അടുത്ത കാലത്തൊന്നും ഒരു കുരങ്ങ് രൂപം പ്രാപിച്ച് മനുഷ്യനായിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പൊ അത് വളരെ കാലാന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഏ ചിരിയുടെ കാര്യം വേണമെങ്കിൽ ഒന്ന് സൂചിപ്പിക്കാം സാറേ. ബാബു സാറേ, ആ പറഞ്ഞോളൂ. ഒരു മനുഷ്യൻ ചിരിക്കാൻ മനുഷ്യന് മാത്രമേ കഴിവുള്ളൂ എന്ന് പറയുന്നുണ്ടല്ലോ. അതായത് പണ്ട് മനുഷ്യർക്ക് രണ്ടുപേര് പരസ്പരം കണ്ടാൽ അറിയില്ല, ഞാൻ അത് എന്റെ ശത്രുവാണോ മിത്രമാണോ എന്ന് അറിയില്ല. അപ്പോ അവനവന്റെ രൂപം, ഇപ്പൊ സാപ്പിയൻസ് ആണ് മുമ്പിൽ വരുന്നെങ്കിൽ ഇങ്ങനെ ചിരിച്ചു കാണിക്കും. അപ്പൊ അവന് പണ്ട് കോമ്പല് ഉണ്ടായിരുന്നു. അപ്പൊ ഈ കോമ്പല് കാണിക്കും, ഞാൻ നിന്റെ ആളാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ ചിരി തുടങ്ങിയത്. അവിടുന്നാണ് മനുഷ്യൻ ചിരിയിലേക്ക് പോയത് എന്ന് പറഞ്ഞു. പട്ടികള് തങ്ങളെ കണ്ടാല് ചിരിച്ചു കാണിക്കാണോ സാറേ? അതോ അല്ല, അതാണ് അതാണ് അതിന്റെ വ്യത്യാസം കണ്ടില്ലേ? എപ്പോഴാണ് പട്ടി അങ്ങനെ കാണിക്കുന്നത്? ഏഷ്യപ്പെടുമ്പോഴേ. അവര് കഴിക്കുന്നത് മാംസാഹാരമാണ്, അവർക്ക് അണപ്പല്ലില്ല, അതുകൊണ്ട് അവരിത് കടിക്കൽ മാത്രമേ പറ്റൂ. നമുക്ക് അണപ്പല്ലുള്ളതുകൊണ്ട് കടിക്കുകയും ചെയ്യാം, ചവയ്ക്കുകയും ചെയ്യാം. പശുക്കൾക്ക് ഇത് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് പുല്ല് അവർ ചവയ്ക്കാനേ പറ്റും, മാംസം കടിക്കാൻ പറ്റും. നമുക്കിത് രണ്ടിനും കഴിയുന്നത് നമ്മുടെ പരിണാമത്തിന്റെ ഭാഗമായി വന്നതാണ്. നമ്മൾ രണ്ടും ശീലിച്ച് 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 വന്നവരാ. ഈ പറഞ്ഞ മാതിരി എരിവും പുളിയും ഉപ്പും ഒന്നുമില്ല, മസാല ഒന്നും ഉണ്ടായിരുന്നില്ല, അജിനോമോട്ടോ ഒന്നുമില്ല. നമ്മുടെ ശരീരത്തിന്റെ ഘടന തന്നെ ഈ സസ്യഭോജികൾക്ക് അനുകൂലം. കിഡ്നിയുടെ വലിപ്പം, കുടലിന്റെ നീളം, താടിയലിന്റെ ചലനം, അത് മൂന്നും സസ്യഭുക്കുകൾക്ക് തുല്യമാണ്. സ്വഭാവം സസ്യഭുക്കുകൾ പകല് പിന്നെ ഉറക്കത്തിന്റെ കാര്യം തന്നെ നോക്ക്. സസ്യഭുക്കുകൾ പകല് ഉണർന്നിരിക്കുകയും രാത്രി ഉറങ്ങുകയും ചെയ്യും. മാംസഭുക്കൾ തിരിച്ചാണ്. ഇപ്പം നമ്മുടെ ആൾക്കാർ തിരിച്ചായില്ലേ? അതെ, ഇപ്പൊ ഓഫീസിൽ പോയി കിടന്ന് ഉറങ്ങും, കാരണം കടിക്കുന്ന അവർ നോർമില്ല. അറിയാം, സസ്യബുക്ക് കഴിക്കുന്ന ഇല ദഹിപ്പിക്കുന്നത് എന്താണ്? സസ്യബുക്കിന് 4 നേരെ വാരി വഴിച്ച് ഒന്നിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്ന് അവര് എവിടെയെങ്കിലും പോയി അതിനെ തിരിച്ചെടുത്ത് അയവെട്ടി രണ്ടാമത്തെ അറയിലേക്ക് വിടും. അവിടെ നിന്ന് 3 അറയിലേക്ക്. നമുക്ക് ആകെ ഒറ്റ അറിയുള്ളൂ സാറേ. നമ്മളെങ്ങനെ സസ്യബുക്കാവും? അത് പുല്ല് തന്നിട്ടാ സാറേ. ആ സസ്യം എന്ന് പറഞ്ഞ പുല്ല് സാറേ. നമ്മള് പുല്ല് ചെയ്തില്ല. നീ പുല്ല് തിന്നോന്ന് പറഞ്ഞിട്ടുണ്ട്. നീ പുല്ല് തിന്നെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഉണ്ടുണ്ട്. പലരും പറയും നീ ഇങ്ങനെ പോയാ പുല്ല് തിന്നോടാ. ഓക്കെ, വേറെ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ? ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ഞായറാഴ്ച സാർ എന്തായിരിക്കും ടോപ്പിക് പറയുന്നേ? ഞാന് സാറേ ഒരു നാളെ പറയാം. ആയിക്കോട്ടെ, പതുക്കെ മതി, ധൃതി ഒന്നും പിടിക്കാം. വെള്ളിയാഴ്ചയൊക്കെ നമുക്ക് കിട്ടിയാ. ആ വെള്ളിയാഴ്ച ഞാൻ പറയാം. ഒരു ഒരു പക്ഷേ വെള്ളി ശനി ഞായറും തിരക്കിലായിരിക്കും, തിങ്കളും ഉറപ്പില്ല. ഞങ്ങൾ ഈ സൂയിസൈഡ് പ്രിവെൻഷനായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ വൈകുന്നേരം ഈവനിങ് കോളേജിൽ അല്ല സാറേ, അത് തന്നെ. അപ്പൊ ഞങ്ങൾ ചിലപ്പോ ഒരു നമ്മുടെ ഇവിടുത്തെ മെഡിക്കൽ കോളേജില് ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പൊ അവിടേക്ക് 3 ദിവസം പോകേണ്ടി വരും. ശനി ഞായറും യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പൊ വെള്ളിയാഴ്ച പോകേണ്ടി വരും.
അവിടെ രണ്ട് ദിവസം സ്റ്റേ ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെ ഒരു വിഷയം ഉറപ്പായിട്ടില്ല, ഉറപ്പാണെങ്കിൽ ഒരു പക്ഷേ പറ്റിയെന്ന് വരില്ല സാർ. അതാണ് അപ്പൊ ആർക്കെങ്കിലും ഫീഡ്ബാക്ക് ഒക്കെ പറയാനുണ്ടെങ്കിൽ പറയാം. ഉണ്ണികൃഷ്ണൻ സാർ, സാബു സാർ, ജ്യോതികുമാർ സാറ് കടൽ തീരത്തിരിക്കുന്ന ഞങ്ങൾ കണ്ടായിരുന്നു. സാറ് ഈ സ്മാർട്ട് ബസ്സിൽ ഞാൻ കൃത്യം 6 മണിക്ക് കയറിയിരുന്നു. അപ്പൊ ധാരാളം പാട്ട് കേട്ടു, നല്ല കാഴ്ചകൾ കണ്ടു, നല്ല കുറച്ച് യാത്രക്കാരുമായിട്ട് നന്നായിട്ട് പരിചയപ്പെട്ടു. അതിൽ പലരും പലതരത്തിലുള്ളവരെയും പരിചയപ്പെട്ടു. അതിൽ നിന്ന് ഇപ്പൊ എനിക്കിപ്പോ കൺഫ്യൂഷനായി, എന്താ വെച്ചാൽ ഡ്രൈവറാണോ കണ്ടക്ടറാണോ ബസ്സിന്റെ അധികങ്ങളിൽ ഇപ്പൊ കൊണ്ടെത്തിയിട്ടുണ്ട്. കുറെ നേരം സാറ് ബ്രെയിനിൻ്റെ ഉള്ളിലൂടെ തന്നെ ആ ബസ് സ്റ്റാൻഡിലൂടെ കുറെ ഓടിച്ചു. അതൊക്കെ നമ്മൾ കണ്ടു, ചുറ്റിലുള്ള കടകളെല്ലാം നമ്മൾ കണ്ടു ആ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലത്. അവസാനം ഞാൻ ആര്? ഞാൻ മാത്രം അല്ലാന്ന് മനസ്സിലായി സാറേ. അതിന്റെ ചുരുക്കമാണ് ഞാൻ പറഞ്ഞത് സാർ. അതുകൊണ്ട് സാർ എന്തായാലും അടുത്ത സൺഡേ തീർച്ചയായിട്ടും വരണം. ഈ എന്റെ ഒരു ഗ്രൂപ്പിലുള്ള എല്ലാവരും തന്നെ ഒന്ന് ത്രസിപ്പിക്കാൻ സാറിന് സത്യമായിട്ടും സാധിച്ചു സാർ. അത് തന്നെ ഒരു വലിയ വിജയമാണ്. ഞാൻ പിന്നെ സൈലന്റ് ആയിട്ട് ഇരുന്ന എന്താ വെച്ചാൽ എല്ലാ കേട്ട് മനസ്സിലാക്കാലോ എന്ന് ധരിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, ബസ്സിൽ സൈലന്റ് ആയിട്ട് എല്ലാം ഒബ്സർവ് ചെയ്യായിരുന്നു. ഇപ്പൊ ഞാൻ തന്നെ ഞാൻ ആരെന്നുള്ള സംശയത്തിലായി. അടുത്ത ആഴ്ചക്ക് നമുക്ക് അത് പരിഹരിക്കാം സാർ. ഓൾ ദ വെരി ബെസ്റ്റ്. നല്ലൊരു ക്ലാസ്. ഉണ്ണികൃഷ്ണൻ സാറിന്റെ വളരെ ഇന്ററാക്റ്റീവ് ആണ്. ഈ എല്ലാവരും ഇതൊക്കെ അടച്ചു വെക്കുന്നതിന് മാത്രമേ സാർ സങ്കടമുള്ളൂ. സാറേ, ഉണ്ണികൃഷ്ണൻ സാറേ ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ കൗൺസിലിംഗ് ഫീൽഡിലാണ്. അപ്പോ സാറ് പറഞ്ഞ ഇത് എന്റെ ജീവിതത്തെ, എന്റെ തൊഴിലിലും എന്റെ കരിയറിലും എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് ഞാൻ ഇപ്പൊ ചിന്തിക്കുന്നത് തന്നെ അല്ല. ഇത് എന്നെ സംബന്ധിച്ച് ഒരു മൈൻഡ് ബ്ലോവിങ്, എനിക്കൊരു സ്ഫോടനം ഉണ്ട്. എന്നെ ഒരു പക്ഷെ ഇന്ന് ഉറക്കം നഷ്ടപ്പെടുന്നു, ഞാൻ ഭയപ്പെടുന്നു. അത്രയും വലിയ ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയത്, കാരണം എനിക്ക് ഞാനിപ്പോ അതിനെപ്പറ്റി എനിക്ക് വലിയ സന്തോഷമായി. ഞാൻ അടുത്ത സാറിന്റെ ക്ലാസ്സിന് വേണ്ടി ഇങ്ങനെ ഈഗർലി ഞാൻ വെയിറ്റ് ചെയ്യാണ് ഞങ്ങൾ എല്ലാവരും. എനിക്ക് ഒത്തിരി സന്തോഷമായി. ഇങ്ങനെ ഒരു അറിവിന്റെ ശാഖയും ഉണ്ടല്ലോ എന്നുള്ളത് എന്നെ ഇത്രയും കാലം എന്റെ 59 വയസ്സ് വരെ ഞാൻ കാത്തിരിക്കേണ്ടി വന്നല്ലോ ഇങ്ങനെ അറിവ് കിട്ടാൻ വേണ്ടി. ഒത്തിരി നന്ദിയുണ്ട് സാർ. താങ്ക് യു വെരി മച്ച്. ഗോഡ് ബ്ലെസ് യു. അതോടൊപ്പം കേട്ടോ സാർ, ഒന്നും കൂടി ഞാൻ ആഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുകയാണ്. കാരണം സാർ എന്തൊരു പേഷ്യൻസിലാണ് കൈകാര്യം ചെയ്യുന്നത്. ദേഷ്യം പിടിക്കാതെ, ദേഷ്യം പിടിക്കത്തക്ക രീതിയിലുള്ള ചോദ്യങ്ങൾ 2-3 സ്ഥലത്തൊക്കെ വന്നെങ്കിലും വളരെ കൂളായിട്ട് അതിങ്ങനെ എന്തൊരു പേഷ്യൻസ്. താങ്ക് യു. സാറ് ട്രാൻസാക്ഷൻ അനലിസ്റ്റ് ആണ്, അങ്ങനെ ദേഷ്യപ്പെട്ടാലും ദേഷ്യപ്പെടത്തില്ല. പക്ഷെ ഇന്ന് ആകെപ്പാടെ നമ്മൾ ധരിച്ചു വെച്ചതിനേക്കാൾ സംശയം ഉണ്ടാക്കി. ഇനി അടുത്ത ക്ലാസ്സിലൂടെ കഴിഞ്ഞെങ്കിലേ ഒരു രൂപം കിട്ടത്തുള്ളൂ. പഠിക്കാനുള്ള സമയം, പഠിക്കാനുള്ള സമയമാണ്. അതൊക്കെ പഠിക്കുക, ചോദ്യങ്ങളൊക്കെ ആയിട്ട് വരിക. പുതിയ സംശയങ്ങളാ സാറേ, പുതിയ പുതിയ അറിവുകൾ കണ്ടെത്താൻ സഹായിക്കുന്നു. കഴിഞ്ഞതുകൊണ്ട് ക്ലാസ് വിജയമാണ്. ഞാന് ഉത്തരങ്ങളൊന്നും പറയാറില്ല. ഉത്തരങ്ങൾ നിങ്ങൾ കണ്ടെത്താനുള്ള സാധനങ്ങൾ ഇട്ടുതരാറാണ് ഞാൻ പൊതുവെ പതിവ്. നിങ്ങൾക്ക് കണ്ടെത്താൻ എന്നെക്കാൾ കഴിവുള്ള ആളുകളാണ് നിങ്ങൾ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണ്ടെത്താൻ പറ്റും. ഒരു സ്പാർക്ക് തന്നാ മതി അല്ലേ? ഒരു സ്പാർക്ക് തന്നാ മതി ഞങ്ങൾ. അതെ, സ്പാർക്ക് കിട്ടുക വേണ്ടു. അപ്പൊ ആ സ്പാർക്ക് തരലാണ് എന്റെ ജോലി. ആ സ്പാർക്ക് തരും. നമ്മൾ ഇങ്ങനെ ഒരു മീനൊക്കെ പിടിക്കാൻ, മീൻ പിടിക്കുക എന്നൊക്കെ പറയില്ല. അതുപോലെ കുളം നിങ്ങൾ കൺഫ്യൂസിലായി, നിങ്ങൾ ഇനി തിരയാൻ തുടങ്ങും, നിങ്ങൾ കണ്ടെത്താൻ തുടങ്ങും. ഈ കണ്ടെത്തൽ മാത്രമല്ല, ഈ വഴിക്ക് പോകുമ്പോ നിങ്ങൾ കണ്ടെത്താ ഒരുപാട് കാര്യങ്ങൾ. സാറേ, ഈ നമ്മളെ സോഫ്റ്റ് സ്കില്ലില് ഇനിയാഗ്രാം എന്ന് പറഞ്ഞ ടൂൾ ഉണ്ട്. ഇനിയാഗ്രാം എന്ന് പറഞ്ഞ ടൂളിന്റെ അകത്ത് ഈ ഗട്ട് ബ്രെയിൻ എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് ഉണ്ട്. കാര്യം ഞാനത് എടുത്തെങ്കിലും എനിക്കത് ഇത്രമാത്രം അതിന് പവർഫുൾ ആണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനിയാഗ്രാമിനെ കുറിച്ച് സാബു സാർ ഒരു ക്ലാസ് കൂടെ ഒന്ന് എടുക്ക. ഇനി പുതിയ കണ്ടെത്തലുണ്ടാകും. അല്ലെ, അതിനകത്ത് ഗട്ട് ബ്രെയിൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും അതിനെ അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. എന്താണ് ഈ ഗട്ട് ബ്രെയിൻ, അതിന് മാത്രം എന്താണ് ഇത്ര വലിയ. അപ്പൊ ശരിക്കും സെക്കൻഡ് ബ്രെയിൻ തന്നെയാണ് അതിന് പറയുന്നത്. സെക്കൻഡ് ബ്രെയിൻ ഓർ ഗട്ട് ബ്രെയിൻ.
അപ്പൊ അതിന് ഒരു ബ്രെയിനിലേക്ക് ഒരു സിഗ്നൽ കൊടുക്കാനുള്ള എത്രമാത്രം പവർഫുൾ ആണെന്നും അതിലേക്ക് ഒരു ഡയറക്റ്റ് ആയിട്ട് ഒരു കണക്ടിവിറ്റി ഉണ്ടെന്നും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചെങ്കിലും ഈ കക്ഷികൾ ഇത്ര ഭീകരന്മാരാണെന്ന് മനസ്സിലായില്ല. ആദ്യം പറഞ്ഞപ്പോ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു അല്ലെ, ബ്രെയിൻ ആണ് ബ്രെയിൻ ആണെന്ന്. ബ്രെയിനിന് പങ്കുണ്ടോ? ഒരു ഒരു ഒന്ന് രണ്ട് എക്സാമ്പിൾ കൂടി ഞാൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞുതരാം, അത് നിങ്ങൾക്ക് ഉത്തരങ്ങൾ കണ്ടെത്താൻ തന്നെയാണ്. ഈ ചില ഉറുമ്പുകൾ ഇലയുടെ മുകളിലൂടെ ഇങ്ങനെ കയറിയിട്ട് മറിയും, കണ്ടിട്ടുണ്ടോ? വെറുതെ ഇങ്ങനെ കയറും മറിയും. ഇലയുടെ മുകളിൽ നിന്ന് ശത്രുക്കളെ നോക്കാൻ കാഴ്ചശക്തി ഇല്ല. ഇലയുടെ മുകളിൽ ഒരു, അതായത് പുൽത്തുമ്പൊക്കെയാണ് ഞാൻ പറയുന്നത്, ഇല പുൽത്തുമ്പൊക്കെ. അപ്പൊ അതിന് മുകളിൽ കയറിയെന്ന് അവിടെ അതിന് ഭക്ഷണമില്ല. പിന്നെ എന്തിനാണ് ഇതിങ്ങനെ ചെയ്യുന്നതെന്ന് അറിയാവോ? ആർക്കെങ്കിലും അറിയാവോ? എന്തെങ്കിലും ഒന്ന് പറയോ. ഇയാൾ കുറെ നേരമായി ചോദ്യം ചോദിക്കണല്ലേ. ഓക്കെ, ഉത്തരം ഞാൻ തന്നെ പറയാം. ഈ ഉറുമ്പിന്റെ ദേഹത്ത് ഒരു പാരസൈറ്റ്സ് ഉണ്ട്. ഈ പാരസൈറ്റ്സ് ആണ് ഈ ഉറുമ്പിനെ ഇലയുടെ മുകളിലേക്ക് അല്ലെങ്കിൽ പുൽത്തുമ്പിന്റെ മുകളിലേക്ക് കൊണ്ടുപോകുന്നത്. അത് അവിടെ നിക്ഷേപിക്കുക, അതവിടെ ഇവൻ മുകളിൽ കയറി ഉടനെ അത് നേരെ അവിടേക്ക് താഴത്തേക്ക് ഇറങ്ങി ഉറുമ്പ് താഴേക്ക് വരും. എന്തിനു വേണ്ടിയാണത് മുകളിൽ കയറുന്ന അറിയോ? അതിനുശേഷം വന്ന് തിന്നുന്ന പുല്ലും അല്ല, നമ്മുടെ ആടും പശുവൊക്കെ കഴിക്കുമ്പോൾ അവരുടെ വയറ്റിലേക്ക് പോകണം. അവരുടെ വയറ്റിൽ വെച്ച് ഇവരുടെ എന്ത് വളർച്ച പൂർണ്ണമാകുകയും. അപ്പൊ അവ ഈ പാരസൈറ്റിന്റെ വളർച്ച പൂർണ്ണമാകാനുള്ള ഒരു ഉപകരണമാക്കുന്നത്, ഈ ഉറുമ്പിന് ഉപകരണമാക്കുന്നത് ഈ പാരസൈറ്റ്സ് ആണ്. കണ്ടിട്ടില്ല എങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതുപോലെ പറയപ്പെട്ട വേറൊന്ന്, ഈ യെസ് അതുപോലെ എലിയെ എന്താ സാറേ ആവശ്യമില്ലാത്തടത്തുകൂടെ ഇവർ കയറിപ്പോ എലിയെ ഒരു കാരണവശാലും പൂച്ചയ്ക്ക് പിടിക്കാനേ പറ്റില്ല. എലിയുടെ അനാട്ടമി എങ്ങനെ വരും? ഒരു പൊത്തിനുള്ളിലൊക്കെ പോയിരുന്ന കാലം വേണമെങ്കിൽ എലിക്കിരിക്കാം, പക്ഷെ വീണ്ടും അത് ഇറങ്ങി ഓടി വരുന്നത് എന്തിനാണെന്ന് വെച്ചാല് എലിയുടെ ദേഹത്തുള്ള ഒരു പാരസൈറ്റ്, അത് പൂച്ചയുടെ അവിടെ എത്തിയാലേ അതിന്റെ വളർച്ച പൂർത്തിയാകുള്ളൂ. അതിനുവേണ്ടി സ്വയം വിട്ടുകൊടുക്കുകയാണ്. അതായത് അങ്ങനെ എങ്ങനെ ഇവനെ കൊണ്ട് പൂച്ചയുടെ വായിൽ കൊണ്ടേ പെടുത്തുന്നത് അല്ലെങ്കിൽ പൂച്ചയാൽ ആക്രമിക്കപ്പെടുന്നത് ഈ എലിയുടെ അകത്തുള്ള മൈക്രോബയോമുകളാണ്. അങ്ങനെ പറഞ്ഞപ്പോ ഒന്നും കൂടി കൺഫ്യൂഷൻ ആയില്ലേ? നിങ്ങള് ഇനി ഡീപ്പായി നോക്കുമെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടത്. അപ്പൊ നമ്മള് കഴിക്കുന്ന ഈ മാംസവും ഒക്കെ ഇതിന്റെ അകത്തൊക്കെ ഈ പാരാസൈറ്റ് കാണുമല്ലോ, നമ്മളിൽ കൂടെ സൈക്കിൾ പൂർത്തിയാക്കുന്ന ആണ്. ഉണ്ട് സാർ, അതുപോലെ നമ്മുടെ ബിഹേവിയറിനെ ബാധിക്കുമെന്ന് പറഞ്ഞ അതാണ് നമ്മുടെ ബാലൻസ് സൈക്കിൾ എന്ന് പറയുന്നത്. സാർ പൊതുവെ ഒരു കൺസെപ്റ്റ് ഇല്ലേ സാർ, ഈശ്വരൻ പൊതുവെ എല്ലാവർക്കും അനുകൂലമായും ജീവിത സാഹചര്യം ഒരുക്കുന്ന ആളുമല്ലേ? ഈ പാറ്റകളെ തവള തിന്നു, തവളയെ പാമ്പ് തിന്നു, പാമ്പിനെ കീരി ചപ്പെടുന്നു, ഇത്തരത്തിലൊരു പ്രോസസ് ചെയിൻ റിയാക്ഷനിലൂടെ പോകുന്നത് രണ്ടും പാപമല്ലേ വാസ്തവത്തിൽ? അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ അല്ല എന്നും പറയാം, ആണെന്നും പറയാം. സാറിന്റെ ബുദ്ധി ഒരു സ്വല്പം കുറയ്ക്കും, അപ്പൊ ശരിയായിക്കോളും. അതായത് സാറേ, ഒരു സാർ ഫിലോസഫി ആണോ പറഞ്ഞത് അതോ ഏതെങ്കിലും വേദഗ്രന്ഥങ്ങളിലെ കാര്യം? ഞാൻ വേദത്തിൽ ഒന്നും പോയിട്ടില്ല സാർ, ഞാൻ പ്രകൃതിയിൽ നടക്കുന്ന ഒരു പ്രോസസ്സ് മാത്രം പറഞ്ഞു മാത്രം. ഒരു കൊന്നാ പാപം തിന്നാ തീരുന്നുണ്ട് അല്ലേ, അങ്ങനെ കേട്ടിട്ടില്ലേ സാർ? അത് കേട്ടിട്ടുണ്ട്. അപ്പൊ കൊന്നാലതിനെ തിന്നോളാം. തിരിച്ചു പറയുന്ന ഒരു ഭാഗമുണ്ട്, തിരിച്ചു പറയുന്ന ഓപ്പോസിറ്റ് ആയിട്ട് പറയുന്ന ഭാഗമുണ്ട്. പ്രകൃതിയിലുള്ള ഏതെങ്കിലും ഒരു ജീവി മറ്റൊരു ജീവിയെ പിടിക്കുമ്പോൾ അതിനെ പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ സഹായിക്കുന്നത് പാപം, കാരണം ഈ പ്രകൃതിയുടെ നിയമത്തെ നമ്മൾ തെറ്റിച്ചോളാം. പക്ഷെ അതിന് ജീവൻ പോവുകയല്ലേ സാർ? ജ്യോതികുമാർ സാർ സ്ഥലം എവിടെ? പ്രകൃതി ജീവിക്കാൻ ഒരു അവസരം കൊടുത്ത് ആരാണല്ലോ പ്രകൃതി അവനെ ജനിപ്പിച്ചിട്ടത്? ഞാൻ വടകരയാണ് സാർ, വടകര, കോഴിക്കോട് വടകര. സച്ചോളിയോദയനന്റെ നാടാണ് സാർ. സച്ചോളിയോദയനന്റെ നാടാണ്. എങ്ങനെ എങ്ങനെ കുറച്ച് കാടുള്ള സ്ഥലമാണോ അതോ പക്കാ ടൗൺ ആണോ? അല്ലല്ല, കാട് നമ്മുടെ നാടൻ പ്രദേശം, നാടൻ നമ്മളെ റൂറൽ ഏരിയ അല്ല. ഇപ്പൊ സാറിന്റെ അവിടുത്തെ മയിലുകളൊക്കെ വരാറുണ്ടോ? ഈ ഭാഗത്ത് മയിലുകൾ പൊതുവെ കുറവാണ്. മറ്റു ശല്യങ്ങളുണ്ടോ? ഉണ്ട്. മുള്ളൻ പന്നി എന്ന് പറഞ്ഞ സാധനമുണ്ട്. കുറുക്കന്മാരുടെ കേന്ദ്രമാണ്. പൂച്ചകളെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ്, പൂച്ചകളെ വളർത്തുന്നത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ്. ഈ കുറുക്കന്മാരേക്കാൾ കൂടിയിട്ടുണ്ടോ സാറേ? കുറുക്കന്മാരോ? ഒരു തരത്തിൽ പറഞ്ഞാൽ കൂടിയെന്ന് വേണേ പറയാം. പക്ഷെ അവർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് നമ്മളെ വീടിന്റെ പറമ്പിലെ എല്ലാം കുഴിയൊക്കെ ഉണ്ടാക്കി അതിലാ താമസം. ഇപ്പൊ ആയിരിക്കുമല്ലോ, കാരണം എന്താ പറയുമോ, വീടുകളിൽ ഇങ്ങനെ ഉയർന്നു വരുമല്ലോ സാർ. കാടൻ മലമ്പുഴ ഉയർന്ന സ്ഥലം, അതുകൊണ്ട് ഇപ്പൊ ഉള്ള സ്ഥലത്തേക്ക് അക്കോമഡേറ്റ് ചെയ്ത് വരികയാണെന്ന് തോന്നുന്നു. യെസ്, അതൊരു കാരണം. രണ്ടാമത്തെ കാരണം, കുറുക്കനെ തിന്നാൻ മുള്ളമ്പങ്ങയെ തിന്നാൻ അപ്പുറത്ത് ആളില്ലാത്തതും അല്ലേ?
അപ്പൊ അപ്പുറത്തെ ആള് വേണ്ടേ? ഓ സംഭവിച്ചു സംഭവിച്ചു. ബാലൻസിങ് ബാലൻസിങ് അതോടൊപ്പം തന്നെ സാറെ, ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളും ഇങ്ങനെയാ. നമ്മളൊരു നെൽമണി കുഴിച്ചിട്ടാൽ അത് ചത്തു കഴിയുമ്പോഴാ പുതിയൊരെണ്ണം ഉണ്ടാകുന്നു. അത് ഏത് മേഖലകളിൽ എങ്ങനെയാ, അതിനെ പാപമാണെന്നോ നെൽമണി ചത്തുപോയല്ലോ എന്ന് പറഞ്ഞിട്ട് കരയുകയല്ല, അതിന് പകരം വേറൊന്നും ഉണ്ടായി കഴിഞ്ഞു. പക്ഷെ എന്താ പറയുക, നമുക്ക് നമ്മളെ പ്രയാസപ്പെടുത്തുന്ന എന്താ പറയുക, ഈ വയലിൽ നിന്ന് നമ്മൾ ഈ ഈ കരച്ചിൽ കേൾക്കുകയാണ് തവളയുടെ, പാമ്പിന്റെ വായിൽ എത്തിക്കഴിഞ്ഞാൽ. ശരിയാണ് സാറുടെ മനസ്സിലുള്ള സിമ്പതി എമ്പതി ഒക്കെയാണ്. അതായത് ഈ ആരോഗ്യം ഉള്ള ആളുകൾക്ക് ആരോഗ്യം ഇല്ലാത്ത ആളുകളെ പിടിക്കാൻ കഴിയുള്ളൂ. അതായത് പ്രായമായ ആളുകളെ മാത്രമേ ആരോഗ്യം ഉള്ള ആൾക്ക് പിടിക്കാൻ കഴിയും. ഒരിക്കലും പൂർണ്ണ ആരോഗ്യമുള്ള ഒരു ജീവിയെയും മറ്റൊരു ജീവിക്ക് പിടിക്കാൻ കഴിയില്ല. അത് പ്രകൃതിയുടെ നിയമമാണ്. അപ്പം അയാൾ മരണാസ്ഥനാകുന്ന സമയത്ത് മാത്രമേ അയാൾ മറ്റൊരാളുടെ ആഹാരം ആവുകയുള്ളൂ. ഇതാണ് പ്രകൃതിയുടെ ഒരു നിയമം. സാറേ, ആ സാധു ജീവി വേദന സഹിക്കുകയല്ലേ സർ? അത് ഈശ്വരൻ അതിന് കൂട്ടു നിൽക്കുകയാണോ? അല്ല, ഇത് ശരിക്കും ഈ ജ്യോതികുമാർ സാർ പറയുന്ന അനുസരിച്ച് സാർ ഈ മനുഷ്യരി കരയുന്നത് കാണുക ചെയ്യേണ്ടത്. അതാ വാസം, തൊട്ടടുത്ത് ഒത്തിരി പേര് കരയുന്നുണ്ട്. അത് സാർ, അത് നമ്മള് ശരി, അത് അത് വേറൊരു തരം. ഇത് ഞാൻ ഈ ചെയിൻ റിയാക്ഷൻ കാണുകയാണ്, ഇങ്ങനെ കണ്ടില്ലേ? അത് പ്രകൃതി ബാലൻസ് തുടങ്ങിയതല്ലേ? അങ്ങനെ ബാലൻസ് ചെയ്യാൻ പറ്റും സാറേ. ഇതൊരു ഫുഡ് പിരമിഡ് ഉണ്ട്, മനുഷ്യനെ പെട്ടതല്ല, ബാക്കി ഒരു ഫുഡ് പിരമിഡ് ഉണ്ട്. അത് അങ്ങനെയാണെങ്കിലും നിലനിൽക്കുള്ളൂ. സർവൈവൽ ഓഫ് ദ ഫിറ്റസ്റ്റ് എന്ന തിയറി ഉണ്ടായത് അങ്ങനെയല്ലേ? അതെ അതെ അതെ, അത് എല്ലായിടത്തും അങ്ങനെയാണ്. കാട് മാത്രമാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. കാല് കാടും വേണം, പുൽമേടും വേണം. പുൽമേട് മാത്രമാണെങ്കിലും ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇന്നത്തെ ദിവസം നമുക്ക് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാം. ഞായറാഴ്ചത്തേക്ക് സാറിനെ നമുക്ക് വളരെ സ്നേഹത്തോടെ ക്ഷണിക്കാം. ഇതുപോലെ ഒരു സംവാദവും വളരെ മനോഹരമായ ഒരു ഞായറാഴ്ചയും നമുക്ക് ലഭിക്കാം. പൊതുവെ ഞായറാഴ്ച പൊതുവെ തിരക്കില്ലാത്ത ദിവസമാണ്, അപ്പൊ നമുക്ക് കൂടെ സംവേദിക്കാം. അപ്പൊ നാളത്തെ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട ബാബുച്ചേട്ടനാണ്. യോഗയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ്സാണ്. എല്ലാ തിങ്കളാഴ്ചയിലും നമ്മൾ യോഗയായിരുന്നു. അപ്പം ബാബുച്ചേട്ടന്റെ യോഗ എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നതോളം സ്വല്പം വ്യത്യസ്തമാണ്. ഈ നമ്മുടെ ബാബുച്ചേട്ടൻ ഒന്ന് പറയും, ജസ്റ്റ് ആ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കുറിച്ച് മാത്രം ഒന്ന് പറയും, ഒന്ന് മനസ്സിലാക്കണം. സാർ, നമ്മള് പിന്നെ ശരിക്കും എല്ലാവരും പറയുന്നത് ഞാൻ യോഗ ഇതുവരെ ചെയ്തിട്ടില്ല എന്നാണ് എല്ലാവരും മുഴുവൻ ആളും പറയുന്നത്. പക്ഷെ മുഴുവൻ ആളും ഏകദേശം ഒരു 12 യോഗയോളം ചെയ്തിട്ടാണ് മുട്ടുകുത്തുന്നത് തുടങ്ങുന്നത്. ആ മുട്ടുകുത്തുന്ന സമയത്തിന് മുമ്പേ നമ്മൾ 12 ആസനങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ ജീവിതത്തിലേക്ക് വരുന്നത്. അതിന് അമ്മയുടെ വയറ്റിൽ തന്നെ നമ്മൾ കിടക്കുന്നത് പിന്നെ ഒരു ആസനം ചെയ്തിട്ടാണ്, പവനമുക്താസനം ചെയ്തിട്ടാണ് നാളെ അമ്മയുടെ വയറ്റിൽ തന്നെ ഉണ്ടാകുന്നത്. അവിടെ നിന്നാണ് നമ്മൾ പുറപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യന് ചേർന്നത് തന്നെയാണ് ഈ ആസനങ്ങൾ മുഴുവൻ. ഈ 12 ആസനം ചെയ്താൽ തന്നെ ഒരാളുടെ ജീവിത ചക്രത്തിന് പൂർണ്ണ ആരോഗ്യവാനായിരിക്കും. നമ്മൾ ചെയ്തു തന്നെയാണിത്, അതുകൊണ്ട് നമുക്കൊരു ദോഷമൊന്നും വരില്ല. പൂർണ്ണമായിട്ടും ഈ 12 ആസനം ചെയ്താൽ തന്നെ മതി നമ്മൾ നല്ലൊരു ആരോഗ്യമായിരിക്കുന്നതിന് വേണ്ടി. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് ഓരോരോ കാല സമയത്തുണ്ട്. പിന്നെ അതിനുശേഷമാണ് മനുഷ്യൻ പല ജീവികളെയും ഒക്കെ കണ്ടെത്തുകയും അവരുടെ പിന്നെ ചലനങ്ങളും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടാണ് മറ്റു പല ആസനങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ പഴയ ഋഷിമാർ, അതായത് ഇന്നത്തെ ആധുനിക ഡോക്ടർമാരാണ് പഴയ മഹർഷിമാരൊക്കെ. അത് നമ്മൾ അങ്ങനെ കാണണം, അല്ലാതെ വെറുതെ അവരെ താടിയും മുടിയും നീട്ടി വളർത്തിയ ആളുകൾ നമ്മൾ അവരെ പരിഹസിക്കാനൊന്നും പാടില്ല. അന്നത്തെ ആധുനിക ഡോക്ടർമാർ അവരാണ് ഇതൊക്കെ കണ്ടെത്തിയത്. അതാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്. ആയുർവേദത്തിന്റെ ശരിക്കും പറഞ്ഞാൽ ചരകനും അതുപോലെയുള്ളവരൊക്കെ ഭയങ്കര. ഓക്കെ, അപ്പം ബാബുചേട്ടനായിരിക്കും നാളെ 6 ക്ലാസ് എടുക്കുന്നത്. നിങ്ങളെല്ലാവരും ഞാൻ ക്ഷണിക്കുകയാണ്. വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ക്ലാസ് ആയിരിക്കും എന്ന് ഞാനും പ്രതീക്ഷിക്കും. ഓക്കെ, അപ്പം നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും താങ്ക് യു. ഉണ്ണികൃഷ്ണൻ സാർ, സാബു സാർ. ഓക്കെ, താങ്ക് യു.